أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الواحد القهار الصمد الجبار. الحمد لله الأحد الغفار والصلاة والسلام على النبي المختار وآله الأبرار وأصحابه الأخيار وأتباعه الأطهار. حسبي الله حسبي الله حسبي الله ونعم الوكيل نعم المولى ونعم النصير. رب اشرح لي صدري ويسر لي أمري وحل العقدة من لساني يفقه قولي وما توفيقي إلا بالله عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وخلف من بعدهم خلف أضاعوا الصلاة أضاعوا الصلاة واتبعوا الشهوات وسوف يلقون غيا. صدق الله صدق الله مولانا العلي العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. ألا أخبركم بأهل النار كل عتل جواد مستكبر. ألا أخبركم بمن يهرم على النار كل قريب هين سهل. أو كما قال شفيعنا محمد مصطفى صلى الله عليه وعلى آله وأصحابه وأطبائه أجمعين. يا زينة الكونين جدني وافرا يا بهجة الدارين كلي ناصرا يا غافر الناسين كلي غافرا جدني بجودك أرضني برضاك جدني بجودك أرضني برضاك جدني بجودك أرضني برضاك
யா சைதி மததி சனதி வயா உததி மொய்தி முததி அமதி அலாஷிததி முசைதி சுததி அலோதி பிலாததி குன் ஆஹிதம் பியதி ஹாஜா முயினதி குன் ஆஹிதம் பியதி ஹாஜா முயினதி குன் ஆஹிதம் பியதி ஹாஜா முயினதீன் லிஹம்சத்தின் நுத்துஃபி பிஹா ஹர்ரம் வபா அல் ஹாதிமா அல் முஸ்தஃபா வல் முர்தலா வப்னாஹுமா வல் ஃபாத்திமா. ரூஹினானந்தமே ஸ்நேஹத்தின் காதலே ராஹிமே கிய நூருளியே ராஹத்தே கிய தாஜொளியே. ரூஹினானந்தமே ஸ்நேஹத்தின் காதலே ராஹிமே கிய நூருளியே ராஹத்தேகிய தாஜொளியே. மக்கா மண்ணிலோதி சகீனாவொலியே மக்கள் காயி நீலாவு சொரிஞ்சவரே. மக்கா மண்ணிலோதி சகீனாவொலியே மக்கள் காயி நீலாவு சொரிஞ்சவரே. ஸ்னேக சம்மானம் நல்கியோரே சொருக பந்தாவு காட்டியோரே. ரூஹினானந்தமே ஸ்னேகத்தின் காதலே ராஹிமே கிய நூருளியே ராஹத்தே கிய தாஜொளியே. வீண பெண்ணின் மக தொத்தேற்றியோரே தானு ஜீவிச்சு செல்வழி காட்டியோரே. வீண பெண்ணின் மக தொத்தேற்றியோரே தானு ஜீவிச்சு செல்வழி காட்டியோரே. ஸ்நேகத்தின் முத்து பாகியோரே நல்ல தேன் முத்து ஏகியோரே. ரூஹினானந்தமே ஸ்நேகத்தின் காதலே ராஹிமே கிய நூருளியே ராஹத்தேகிய தாஜொளியே. ஏற்றவும் ஸ்நேக பகுமானங்களும் ஆதரவுகளும் நிறைஞ்ச இல்மின்ட மனோகரமாய ஈ வேதியை சாநித்யம் கொண்டு அலங்கரிச்ச பிரியப்பட்ட பண்டித பிரமுகராய குருநாதன்மாரே, சாவக்காடு அகலாடு பிரதேசத்தை கேந்திரீகரிச்சு கொண்டு ரெண்டு வர்ஷகாலமாய் பாவப்பட்டவருட கண்ணீர் போக என்ன கறகளஞ்ச லட்சியம் மாத்திரம் முன்னில் வச்சு கொண்டு சம்பன்ன வர்க்கத்தை போதவல்கரணம் நடத்தி அவரில் நின்று கிட்டுந்த நாணயத்தொட்டே சாதுக்களட பட்டிணி மாற்றான் விநியோகிச்சு கொண்டிருக்கிற ரையான் சாது சம்ரட்சண சமிதி ஸ்னேகசம்பன்னரும் பரிசிரமசாலிகளும் தீனி ஸ்னேகிகளுமாய கூட்டுகாரே, ஈ மனோகரமாக வேதியில் இல்மின்ட மது நுகர்னு வண்டி சமாபனம் சீகாரயோகியமாக பிரார்த்தனையில் ஆமீன் கூறினதின் வண்டியும் வந்து சேர்ந்த பல பிரதேசங்களிலுள்ள பல ஸ்தலங்களிலுள்ள தீனி ஸ்னேகிகளாய சகோதரங்களே சகோதரிமாரே,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റഹ്മാനും റഹീമുമായ അല്ലാഹു സുബ്ഹാനഹു വതആല റയ്യാൻ എന്ന മനോഹരമായ സ്വർഗീയ ചിന്തകളെ ഉണർത്തുന്ന ഒരു ശീർഷകത്തിന് താഴെ ഇങ്ങനെ ഒരു ഇൽമിൻ്റെ വേദിയിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം അല്ലാഹു തന്നതുപോലെ അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ടവരെ മാത്രം ഒരുമിച്ച് കൂട്ടുന്ന ഫിർദൗസിൽ ഒരു ഇടം അല്ലാഹു സാധുക്കളായ നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ഈ സംഗമവേദിയിൽ നിന്ന് സായൂജ്യം നേടി പിരിഞ്ഞു പോകുമ്പോൾ നമ്മുടെ മനോമുഖരത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല തന്നിട്ടുള്ള സർവ വിഷമങ്ങളും ആ പടച്ച തമ്പുരാൻ തന്നെ ഈ സദസ്സിൻ്റെ പൂരിഷ കൊണ്ട് നമ്മിൽ നിന്ന് മാറ്റിത്തരുമാറാകട്ടെ എന്ന മനോഹരമായ പ്രാർത്ഥനയോടെ സ്വർഗം നേടുന്നവർ എന്ന ആനുകാലികമായി ഞാനും നിങ്ങളും മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന ഗൗരവമുള്ള ഒരു വിഷയത്തിലേക്ക് അൽഹംദുലില്ലാഹ് പ്രവേശിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, മദീന എന്ന് പറയുന്നത് ഒരുപാട് ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച പുണ്യസ്ഥലമാണ്. ആ മദീനയുടെ തിരുമജ്ലിസിൽ അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനോഹരമായ ഒരു ഇൽമിന്റെ വേദി. ആ ഇൽമിന്റെ വേദിയിൽ ധാരാളം സഹാബത്തുകൾ ഇരിക്കുന്നുണ്ട്. അല്ലാഹുവിന്റെ റസൂൽ ആ സഹാബത്തിന്റെ മുഖത്തു നോക്കിയിട്ട് ഒരു ചോദ്യം ഉന്നയിക്കുകയാണ്. അല്ലാഹുവിന്റെ സ്വർഗം നേടി നടന്നു പോകുന്ന ഒരാളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെയോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനോട് ചോദിക്കുകയാണ്. എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾക്ക് പോലും അത് ആരാണ് എന്നറിയാൻ ആഗ്രഹവും ആർത്തിയും ആവേശവും ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ അതിനേക്കാൾ നൂറിരട്ടി ആവേശം ആർക്കുണ്ടാകും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബാക്കിറാമിനുണ്ടാകും. ഒരു സംശയവും അതിലില്ല. ജീവിതത്തിന്റെ ഓരോ സെക്കൻഡും സ്വർഗത്തിന് വേണ്ടി മാത്രം മാറ്റിവെച്ചുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ള സഹാബികൾ, അള്ളാഹുവിന്റെ സ്വർഗം വേണമെന്നുള്ള വലിയ ദൗത്യത്തിന് വേണ്ടി രാവും പകലും മാറ്റി ആരാധനയും ഇബാദത്തുമായി കഴിഞ്ഞുകൂടുന്ന പ്രിയപ്പെട്ട സഹാബികൾ മുത്തായ നബി തങ്ങളുടെ മുമ്പിലിരുന്നു കൊണ്ട് പറഞ്ഞു, നബിയെ, ഞങ്ങൾക്കത് അറിയുന്നതിന് ആവേശത്തോടെ ആഗ്രഹത്തോടെ പറയുന്നു, ഞങ്ങളതറിയാൻ കാത്തിരിക്കുകയാണ്. സ്വർഗം നേടി നടന്നു പോകുന്ന ഒരു വ്യക്തി അള്ളാഹുവിന്റെ ഹബീബെ അവിടെ നിന്ന് കാണിച്ചു തരുമെങ്കിൽ ഞങ്ങൾക്കത് കാണാനുള്ള ആഗ്രഹമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞു കൊടുക്കുന്നത് ഒരുപക്ഷെ എന്നെയായിരിക്കും അല്ലെങ്കിൽ എന്നെ ആയിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ സഹാബികളും മനസ്സ് നിറഞ്ഞ് ആർത്തിയോടുകൂടി പ്രവാചകരുടെ മനോഹരമായ വലത്തെ കൈയിന്റെ ചൂണ്ടുവിരൽ എന്റെ നെഞ്ചകത്തിലേക്ക് വന്നിരുന്നെങ്കിലല്ല എന്ന് കൊതിച്ചുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ ആ വിരൽ തുമ്പ് നിവർത്തിയിട്ട് കാണിച്ചു കൊടുത്തത് ആ സരസിന്റെ മുന്നിലൂടെ തന്റെ വീട്ടാവശ്യത്തിന് സാധനങ്ങൾ വാങ്ങി നടന്നു പോകുന്ന സാധുക്കളിൽ സാധുവായ ഒരു സഹാബിയുടെ ശരീരത്തിലേക്കാണ്. അവർക്ക് വളരെ മനസ്സിന്റെ അകത്ത് വളരെ സങ്കടം തോന്നി. ആ ഒരു വ്യക്തിയെ മാത്രം അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുവാനുള്ള കാരണം എന്തേ? വീണ്ടും ഒരു ഇതുപോലത്തെ മനോഹരമായ മറ്റൊരു മജ്ലിസ്. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, സ്വർഗത്തിൽ പോകാനുള്ള ഒരാളെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരട്ടെയോ? സഹാബികൾ സമ്മതം മൂളി. അള്ളാഹുവിന്റെ ഹബീബ് വിരൽ ചൂണ്ടിയിട്ട് കാണിച്ചു കൊടുത്തത് അന്ന് ഏത് സ്വഹാബിയാണോ കാണിച്ചു കൊടുത്തത് അതേ സ്വഹാബിയെ തന്നെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു കൊടുക്കുകയാണ്. രണ്ട് പ്രാവശ്യമായി, മൂന്ന് പ്രാവശ്യമായപ്പോൾ ഒരു സഹാബി പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങ് സ്വർഗത്തിൽ പോകുമെന്ന് ഉറപ്പ് പറഞ്ഞ ആ ഒരു വ്യക്തിയെ കുറിച്ച് എനിക്കൊന്ന് പഠനം നടത്താനുള്ള ഒരു അവസരം തരണം. അള്ളാഹുവിന്റെ റസൂല് സമ്മതം കൊടുത്തു. ആ പ്രിയപ്പെട്ട സഹാബി സ്വർഗത്തിലാണെന്ന് നബി തങ്ങൾ പറഞ്ഞ ഈ കൂട്ടുകാരന്റെ ജീവിതം പഠിക്കാൻ വേണ്ടി പോയി. ഒരുപാട് ദിവസം സമയം ചെലവഴിച്ചു, പ്രത്യേകതകളൊന്നും കണ്ടില്ല. സ്വർഗത്തിലാണെന്ന് എടുത്തു പറയാൻ മാത്രം നമ്മളെക്കാൾ വലിയ പ്രത്യേകതകളൊന്നും കാണാത്തത് കൊണ്ട് ആ പ്രിയപ്പെട്ട സഹാബിയോട് തന്നെ ഈ കൂട്ടുകാരൻ ചോദിച്ചു, എന്തേ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അധികം പ്രതിഫലം അല്ല തരുന്നുണ്ട് എങ്കിൽ അത് എന്ത് സ്വഭാവത്തിന് പകരമായിരിക്കുമെന്ന് നിങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. അല്ലാഹുവിന്റെ റസൂൽ മൂന്ന് സദസ്സിൽ വെച്ച് സ്വർഗത്തിലേക്ക് നടന്നു പോകുന്നയാളെ ഞാൻ കാണിച്ചു തരട്ടെയോ എന്ന് ചോദിച്ചിട്ട്
അറിയിച്ചു കൊടുത്ത സഹാബിതന്റെ കൂട്ടുകാരനെ അന്വേഷിച്ചു പഠിക്കാൻ വന്ന കൂട്ടുകാരനോട് പറഞ്ഞു കൊടുക്കുകയാ, എന്റെ മനസ്സിന്റെ അകത്ത് ദുനിയാവിന്റെ പുറത്തു ജീവിച്ചിരിക്കുന്ന ഒരാളോട് പോലും എനിക്കൊരു വെറുപ്പുമില്ല. ആരെന്നെ വെറുക്കട്ടെ, ആരെന്നെ കുറ്റപ്പെടുത്തട്ടെ, ആരെന്നെ പരിഹസിക്കട്ടെ, എന്റെ മനസ്സിന്റെ ഉള്ളിൽ ഒരാളെ കുറിച്ചും ഒരു കറപുരണ്ടിട്ടില്ല, ഒരാളെ കുറിച്ചും ഒരു മോശമായ ചിന്തയില്ല, ഒരാളോടും പിണക്കമില്ല. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ടല്ലോ, അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. ആ സഹാബി പറഞ്ഞു കൊടുക്കുകയാണ്, എന്റെ മനസ്സിൽ ഒരാളോടും ഒരു വെറുപ്പുമില്ല. അതുകൊണ്ട് അള്ളാഹു തരുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം എന്റെ ആ ഒരു സ്വഭാവത്തിന് പകരമായിരിക്കും, അതിൽ സംശയമില്ല. കാരണം നബി തങ്ങൾ പറഞ്ഞു, യഥാർത്ഥ മുസ്ലിം എന്ന് പറഞ്ഞാൽ ആരാണ്? അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. നമ്മുടെ നാവ്, നമ്മുടെ കൈ, ഇത് രണ്ടിൽ നിന്നും ഒരു ഉപദ്രവവും ആർക്കും ഏൽക്കാതെ ആരെയും ഏൽപ്പിക്കാതെ ജീവിക്കാൻ കഴിയുന്നതാരാണോ അവരാണ് യഥാർത്ഥ മുസ്ലിം. ബാക്കിയുള്ളവർക്ക് ഡിഗ്രി വേറെയാണ്. മലയാള ഭാഷയിൽ ചില സഹോദരങ്ങൾ പറയാറുള്ളത് പോലെ, മേത്തൻ, പോത്തൻ, ചാത്തൻ, കിടാത്തൻ, എന്ന പല രീതിയിലാണ് ഡിഗ്രി. അതിൽ ഏറ്റവും ഏറ്റവും താഴേക്കിടയിലുള്ളവരാണോ നമ്മൾ, അതല്ല മേത്തന്മാർ എന്ന് പറയുന്ന മേൽത്തരക്കാർ. അല്ലാതെ എന്റെയും നിങ്ങളുടെയും വീടിന്റെ മുമ്മറത്തിരുന്നു കൊണ്ട് ആരെങ്കിലും നമ്മുടെ മുന്നിലേക്ക് വന്നിട്ട് പൈസ തന്നാൽ നിങ്ങൾക്ക് സ്വർഗം തരാം, ആ പരിപാടിക്ക് 1000 കൊടുത്താൽ നിങ്ങൾക്ക് സ്വർഗം തരാം, ഈ പരിപാടിക്ക് 10,000 കൊടുത്താൽ സ്വർഗം തരാമെന്ന് പറയുമ്പോ അലുവ കഷണം മുറിച്ചു വെച്ചിരിക്കണ പോലെ ഈ സമുദായത്തിന് തിന്ന് തീർക്കാനുള്ളതല്ല സ്വർഗമെന്ന് പറയുന്നത്. ഉഹുദിന്റെ രണാകണത്തിലും ബദറിന്റെ രണാകണത്തിലും ശരീരത്തിന്റെ ഒരു രോമം പോലും ബാക്കിയില്ലാതെ സിട്ടാവാര പടച്ചറമ്പുരാണ് സർവ്വതം സമർപ്പിച്ചിട്ട് പോലും അല്ലാഹുവേ എനിക്ക് സ്വർഗമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു പോലെ സഹാബത്തിന്റെ ചരിത്രമുണ്ടല്ലോ. ഓ ചരിത്രം പഠിക്കുന്ന സാവക്കാടകലാടിന്റെ പരിസരത്ത് നിറഞ്ഞു കവിഞ്ഞ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയുകയാ, മോലെ സിനിമാ നടന്മാർക്ക് വേണ്ടി, സീരിയൽ നടന്മാർക്ക് വേണ്ടി, ലോകത്തിന്റെ നാനാഭാഗത്ത് നടക്കുന്ന സർവത്തെമ്മാടി തരങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടിപിടിക്കാൻ ആരോഗ്യമുള്ള സമയത്ത് കറങ്ങി നടന്നിട്ട് അവസാനം അസറായി നിന്റെ വീടിന്റെ വാതിൽ വന്ന് പൊട്ടി വിളിക്കുമ്പോ അല്ലാന്ന് വിളിച്ച് പൊട്ടിക്കരഞ്ഞതുകൊണ്ട് നിനക്ക് സ്വർഗം കിട്ടുമെന്ന് കരുതണ്ട മോനെ. നിങ്ങളെ ഞാൻ വെറുതെ അങ്ങ് പടച്ചതാണ് എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഇത് ചോദിക്കുന്നത് അല്ലാഹുവാണ്. ഒരു ഭീഷണിയുടെ സ്വരമാണിത്. നിങ്ങളെ ഞാൻ പടച്ചത് വെറുതെയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹുജിബത്തിന്നാറു ബിസ്സഹബാദ് ഹുജിബത്തിൽ ജന്നത്തു ബിൽ മക്കാരി. നരകത്തെ മൂടപ്പെട്ടിരിക്കുന്നത്. അള്ളാഹു നരകം പടച്ചിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, നീ പോയി ഒന്ന് നോക്കിയിട്ട് നരകത്തെ ഒന്ന് വിചിന്തനം നടത്തിയിട്ട് വരാൻ പറഞ്ഞു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നരകം കണ്ടിട്ട് മടങ്ങി വന്നു. അള്ളാഹു ചോദിച്ചു, എങ്ങനെയുണ്ട്? ഒരാളു പോലും ആ നരകത്തിന്റെ അവസ്ഥ എറിഞ്ഞാൽ ഒരാളു പോലും പിന്നെ ആ നരകത്തിൽ കടക്കാൻ ദുനിയാവിൽ എന്തൊക്കെ നഷ്ടം വന്നാലും ഒരിക്കലും ശ്രമിക്കൂല പടച്ചവനെ എന്ന് പറഞ്ഞു. അള്ളാഹു പറഞ്ഞു, ഞാൻ ആ നരകത്തെ മൂടി വെച്ചിരിക്കുന്നത് മനുഷ്യന്റെ ഒരു സ്വഭാവം കൊണ്ടാണ്. ആ സ്വഭാവത്തിന് മനുഷ്യൻ കീഴടങ്ങിപ്പോയാൽ അവൻ ഉറപ്പായിട്ടും നരകം ലഭിക്കും. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, ആ സ്വഭാവം എന്താണ്? അള്ളാഹു പറഞ്ഞു കൊടുത്തു, ഹുജിബത്തിന്നാറു ബിസ്സഹവാ, ശരീരത്തിന്റെ ഇച്ഛകളെ കൊണ്ട് നരകത്തെ മൂടി വെച്ചിരിക്കുകയാ. ഒരു മുസ്ലിം തന്റെ ശരീരം ആഗ്രഹിക്കുന്നത് പോലെ എന്ന് ജീവിക്കുന്നുവോ അവന് നരകം നിർബന്ധമാണ്. തന്റെ ശരീരം കൊതിക്കുന്നത് പോലെ ഒരു മുസൽമാൻ എന്ന് ജീവിക്കുന്നുവോ അവന് നരകം നിർബന്ധമാണ്. അല്ലാഹ് സ്വർഗത്തെ പടച്ചു ജിബ്രീലിനോട് പറഞ്ഞു പോയി കണ്ടുവരുക. സ്വർഗത്തെ പടച്ചു ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗം കാണാൻ പോവുകയാണ്. എന്തോ ഒരു ഭംഗിയാണ്, എന്തോ ഒരു ഭംഗിയാണ് സ്വർഗമെന്ന് പറയുന്നത്. കിളയ്ക്കണ്ട, പൂട്ടണ്ട, വെയിൽ കൊള്ളണ്ട, നിനക്കുള്ളതൊന്നും നീ അതിൽ അറിയണ്ട.
ഒരു കഷ്ടപ്പാടില്ല, ഒരു വീർപ്പൊഴുക്കലില്ല, ഒരു സങ്കടമില്ല, ഒരു വേദനയില്ല. പ്രിയപ്പെട്ടവരെ, എന്തോ ഒരു ആനന്ദമാണ്, മുഴുവൻ മുഴുവനും സന്തോഷമാണ്. നീ മനസ്സുകൊണ്ട് കൊതിക്കുന്നതെന്തോ അത് മുഴുവനും എന്റെ അകലാട് വിശാലമായ അറിയാൻ എന്റെ പ്രോഗ്രാമിന് വന്ന പെങ്ങളേ, നിന്റെ മടിത്തട്ടിലേക്ക് അല്ലാഹ് സമ്മാനിക്കുകയാണ്. എന്ത് ചോദിച്ചാലും കിട്ടുകയാണ്, എന്ത് ആവശ്യപ്പെട്ടാലും നേടിയെടുക്കുകയാണ്. ആ മനോഹരമായ സ്വർഗം കണ്ടിട്ട് ജിബ്രീൽ മടങ്ങി വരികയാ, അല്ലാഹുവിനോട് പറയുന്ന റബ്ബേ, ആ സ്വർഗത്തിന്റെ രംഗവും അവസ്ഥയും ഉള്ളറയുടെ രുചിയും അറിഞ്ഞുപോയാൽ ഒരാൾ പോലും ആ സ്വർഗത്തിൽ നിന്ന് അകന്നു നിൽക്കാൻ കൊതിക്കൂല. എല്ലാവർക്കും അത് വേണമെന്ന് പറഞ്ഞ് ജീവനും ജീവിതവും വരെ നിനക്ക് തരും പടച്ചോനെന്ന് പറഞ്ഞു. അള്ളാഹു പറഞ്ഞു, ആ സ്വർഗത്തിൽ കടക്കുന്നതിന് വേണ്ടി ഞാൻ വെച്ചിട്ടുള്ള മൂടി എന്തെന്ന് നിനക്കറിയോ? ജിബ്രീൽ പറഞ്ഞു, അറിയില്ല. ഹുജിബത്തിൽ ജന്നത്തു ബിൽ മക്കാരി, മനുഷ്യൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അവൻ ചെയ്യുമ്പോഴാണ് അവന് സ്വർഗം ലഭിക്കുക. നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഏതൊക്കെയാ? ഒന്ന്, നിസ്കാരം. രണ്ട്, ഈ മതപ്രസംഗം കേൾക്കുക എന്ന് പറയുന്നത് ഇഷ്ടമാണ്. ഇപ്പോൾ ആ പഴയ ഇഷ്ടക്കിടക്ക് മാറി അൽഹംദുലില്ലാ, ആ വിജയത്തിൽ, ആ വിഷയത്തിൽ സ്വർഗത്തിലേക്ക് ഒരു പടവ് നമ്മളെത്തി. നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാ ഒന്ന് പറഞ്ഞു നോക്കി. നിസ്കാരം, ഖുർആനോദൻ, ഇല്ല പിന്നെ അങ്ങനെ പറഞ്ഞതിന് വേണ്ടി പ്രസംഗമൊക്കെ കേട്ട് പേടിപ്പിച്ചതിന് വേണ്ടി സുബൈ കഴിയുമ്പോൾ ഒന്നെടുത്ത് വെച്ചിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലാഹു ശാപം കിട്ടാതിരിക്കാൻ വേണ്ടി മാത്രം ഒന്നെടുത്ത്. പിന്നെ തസ്ബി ശബിക്കൂ എന്ന് പറഞ്ഞിട്ട് ലുഹറിന് പച്ച തസ്ബി, അസറിന് മഞ്ഞ തസ്ബി, മാരിവിന് വെള്ള തസ്ബി, അതൊക്കെ എടുത്ത് ഇങ്ങനെ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് ഒക്കെ പറഞ്ഞ്, അങ്ങനെ ഇഷ്ടമല്ലെങ്കിൽ പോലും ചെയ്യുകയാണ്. നമുക്ക് മനസ്സുകൊണ്ട് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു അമലുണ്ടോ? നമ്മൾ ചിന്തിച്ചു നോക്കി. അള്ളാഹ് ജിബ്രീലിനോട് പറയാ, സ്വർഗം കിട്ടണമെങ്കിൽ മനുഷ്യന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അവൻ ചെയ്തെങ്കിലേ ഞാൻ സ്വർഗം കൊടുക്കുള്ളൂ. നമുക്ക് ഇഷ്ടമില്ലാത്തത് എന്താ? നിസ്കാരം എന്ന് പറയുന്ന സംഭവം നമുക്ക് തീരെ ഇഷ്ടമില്ല അല്ലേ? പെരുന്നാളിൻ്റെ അന്ന് പെരുന്നാൾ നിസ്കാരം നമ്മൾ ആലോചിച്ച് നോക്കിയേ, ഇമാമ് സലാം വീട്ടുന്നതിന് മുമ്പ് നമ്മൾ വെളിയിലിറങ്ങിയിരിക്കും, ഉറപ്പാ. തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അതുപോലെ നിസ്കാരം ദൈർഘ്യമാകുന്നത് നമുക്ക് ഇഷ്ടമല്ല, ഒരു കാര്യവും ഇഷ്ടമല്ല. ഖുർആൻ ഓതുന്നത് ഇഷ്ടമാണോ? നമുക്ക് പിന്നെ ഇഷ്ടമുള്ളത് എന്തൊക്കെയാണ്? അല്ലാഹ്. ഇഷ്ടമുള്ളത് എന്തൊക്കെയാണ്? എത്ര കൊല്ലം ചാവക്കാട് ഞാൻ പ്രസംഗം തുടങ്ങി, എന്നിട്ട് നെയ്യാണ്ടി മേളത്തിന് ആള് കുറഞ്ഞോ മണത്തളയില്? തീരെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിൽ തട്ടിപ്പറയുകയാണ്, പക്ഷേ ചാവക്കാടുള്ള സഹോദരിമാർ ഇവിടെ കുറവാണ്, എനിക്ക് വ്യക്തമായിട്ടറിയാം കുറവാണ് എന്ന്. അവർക്കിഷ്ടം നെയ്യാണ്ടി മേളവും ശിങ്കാരി മേളവുമാണെങ്കിൽ എന്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയുകയാണ്, എന്റെ സഹോദരങ്ങളെ, ആരുടെയും സർട്ടിഫിക്കറ്റിന് വേണ്ടിയല്ല, ആരുടെയും മനസ്സിന്റെ പൊരുത്തത്തിന് വേണ്ടിയല്ല പറയുന്നത്. അല്ലാഹു പടച്ചതമ്പുരാ റസിയാകുന്ന പൊന്നുമോൾക്ക് കൊടുത്ത അവസ്ഥ കണ്ടില്ലേ? ഇതുപോലെ നൂറുകണക്കായ പതിനായിരക്കണക്കായ തരുണീമണികള് സഹോദരിമാര്, എന്റെ പ്രിയമുള്ള ഉമ്മ, പെണ്ണെന്ന് പറയുന്നത് നീ വിചാരിക്കുന്നത് പോലെ വലിയ ഒരു സംഭവമാണെന്ന് കരുതേണ്ട പെങ്ങളെ. ഒരു മണിക്കൂർ കൊണ്ട് പുരുഷന്റെ ആർത്തി തീരാൻ, പത്ത് കൊല്ലം മുമ്പ് അങ്ങനെയാണെങ്കിൽ കേവലം രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് നിന്നെ ചവച്ചരച്ച് തുപ്പിക്കളയാൻ മാത്രമുള്ളവനാണ് പുരുഷന്മാരെന്ന് നീ മനസ്സിലാക്കുന്നത് വരെ നിനക്ക് സ്വർഗം കിട്ടുമെന്ന് വിചാരിക്കണ്ട. എന്താ കരുതിയത്? പള്ളിയുടെ കാമ്പൗണ്ടിനകത്ത്, പള്ളിയുടെ കോമ്പൗണ്ടിനകത്ത് ഡിസ്കോ പാട്ടിട്ടിട്ട് കള്ള് തലക്ക് പിടിച്ചാടിയ പെണ്ണ് മണത്തലയുടെ മുന്നിലുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? ഒരു റസിയല്ല, പതിനായിരക്കണക്കിന് റസിയമാർ ഉമ്മമാരെ നിങ്ങളെ കരയിപ്പിച്ചുകൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. അള്ളാഹുലേക്ക് നിങ്ങൾ മടങ്ങാത്തടത്തോളം കാലം ഒരു ശാപമാണെന്ന് കരുതിക്കും. എന്റെ മുമ്പിലിരിക്കുന്ന ചെറുപ്പക്കാരോട് പറയുകയാണ്, എത്ര നിങ്ങൾ ആസ്വദിച്ചു ഗാനമേളയും സിനിമയും, ഒരു കാൽ കാശിന്റെ ഉപയോഗം ഇന്ന് വരെ നിനക്ക് കിട്ടിയിട്ടുണ്ടോ? പിന്നെ ചില സമ്പന്ന വർഗം, ചില സമ്പന്ന വർഗം ഒരുപക്ഷെ അതിന് കൂട്ടുനിൽക്കുമായിരിക്കും. ആയിക്കോട്ടെ, അവരെ ഇൻഷാല്ലാ നമുക്ക് അള്ളാഹുവിന്റെ കോടതിയിൽ വെച്ച് കാണാം. ആരെയൊക്കെ കാണുന്ന, നെഞ്ചിലേക്ക് പാറക്കല്ലിറക്കി വെച്ചപ്പോൾ രക്തം പൊട്ടിപ്പോയ ബിലാലുൽ മുഹദ്ദി റളിയല്ലാഹുവിനു, എനിക്കെന്റെ ദീനാണ് വലുത് എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ ബിലാൽ റളിയല്ലാഹുവിനെ കാണുന്ന പരലോകത്ത് വെച്ച് നമുക്ക് അവരെയും കാണാം. ജോലി ചെയ്തിട്ട് കൈവെള്ള പൊട്ടിയിട്ട് രക്തം ചോർന്നൊഴുകുമ്പോൾ എനിക്കൊരു സഹായത്തിന് ആളെ വേണമെന്ന് പറഞ്ഞപ്പോ അല്ലാഹുവിന്റെ റസൂൽ തന്റെ കരളിന്റെ കഷണത്തെ വാരിപ്പുണർന്നുകൊണ്ട് പറഞ്ഞു, ഫാത്തിമ
നിനക്ക് സേവനത്തിനുള്ള ആളെന്ന് പറയുന്നത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബറാണ് എന്ന് പറഞ്ഞ ഫാത്തിമ ബിബി റളിയല്ലാഹു തആലനെ കൊണ്ടു നിർത്തുന്ന ലോകത്ത് വെച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് കണ്ടുമുട്ടാം. അതല്ലാതെ ഒരു വാക്കും എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളോട് ഈ രാത്രിയിൽ ഈ പാവപ്പെട്ടവന് പറയാറില്ല. എന്റെ മുമ്പിലിരിക്കുന്ന പ്രിയമുള്ള സഹോദരിമാരോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാ, എന്റെ മനസ്സനുവദിക്കുന്നില്ല ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞ ചാവക്കാടിന്റെ പരിസരത്തേക്ക് പ്രഭാഷണത്തിന് വരണമെന്ന് എന്റെ മനസ്സനുവദിക്കുന്നില്ല, പ്രിയപ്പെട്ടവരെ അനുവദിക്കുന്നില്ല. എന്തുകൊണ്ടെന്നറിയോ? കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം എന്റെ ചാവക്കാട്ടിലെ പെങ്ങൾക്ക് വേണ്ടി ഞാൻ കരഞ്ഞിടുവാ ചെയ്യാതിരുന്നിട്ടില്ല. എന്റെ ചെറുപ്പക്കാരാ, ഇനി കള്ളുപിടിക്കോല പെണ്ണു പിടിക്കോല സിനിമ കാണൂല എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഫോണിലൂടെ പറഞ്ഞ ആ മധുരമുള്ള വാക്കുകൾ എന്റെ മനസ്സിന്റെ പിന്നുമുണ്ട് ചെറുപ്പക്കാരോ. അത് മറക്കാതെ പൊന്നുപോലെ നിനക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്. ആ ദുആ മാത്രം തന്നുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ നിങ്ങളോട് വിട ചോദിക്കാൻ പോവുകയാണ്. ഞാൻ എന്തിനാണ് പറയുന്നതെന്നറിയോ? ഈമാനിന്റെ ഒരു അണുവളവെങ്കിലും മനസ്സിലുള്ളവരെ ആരോ എതിർക്കട്ടെ, ഏത് പണക്കാരന്റെ മുഖം നോളട്ടെ, ആരോ കുറ്റപ്പെടുത്തട്ടെ, ആരോ ചവിട്ടിത്തേക്കട്ടെ, നമുക്ക് ആവശ്യമുള്ളത് ഇന്ന ദീന ഇന്ദല്ലാഹിൽ ഇസ്ലാം. നമുക്ക് ആവശ്യമുള്ളത് അല്ലാഹുവിന്റെ അടുത്ത് സ്വീകാര്യതയുള്ളത് അല്ലാഹുവിന്റെ ദീനിൽ ഇസ്ലാം മാത്രമാണ്. അതില്ലാതെ ഇന്ന് മരണപ്പെട്ടാൽ അടുത്ത സെക്കൻഡ് മുതൽ നമ്മൾ പിന്നെ ബർസഖും പരലോകമായിട്ടൊരു യാത്രയാണ്. ജീവിച്ചിരിക്കുന്നവർക്കറിയില്ല ല്ലേ? നിങ്ങൾ ചിന്തിച്ച്, ഇന്ന് നമ്മുടെ നാട്ടിൽ റസിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ കൊലപാതകത്തിന് വേണ്ടിയിട്ട് കൊലപാതകം കഴിഞ്ഞപ്പോൾ അതിന്റെ പിന്നിൽ ഒരുപാട് ചർച്ചകൾ നടക്കുന്നു, ഒരുപാട് പ്രതിഷേധങ്ങൾ നടക്കുന്നു. ലോകത്ത് എത്ര പെൺകുട്ടികളെ ഇതുപോലെ സംഭവിച്ചു, എന്നിട്ട് എത്ര പ്രതിഷേധങ്ങൾ നടന്നു, ഒക്കെയും ഒരു മാസം കഴിയുമ്പോ ഖത്തം ഹോഗയാ ല്ലേ? അതിന് ചാവക്കാട് ഒരു പുതിയ സംഭവമായിട്ടല്ല ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഒരു മാസം കഴിയുമ്പോ ഞാൻ ഇവിടെ വന്ന് പ്രസംഗിച്ചാൽ നിങ്ങൾ ചോദിക്കും അത് ഏത് റസിയ എന്ന്. അതെ, ഇന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞു ഉസ്താദെ ആ കുടുംബത്തിന് ദുആരക്കണം. ഒരു മാസം കഴിഞ്ഞ് ഞാൻ പറയുമ്പോൾ നിങ്ങൾ എന്നോട് പറയും അത് ഏത് റസിയ. ഇതാണ് ഈ പ്രിയമുള്ള സഹോദരിമാരെ നമ്മുടെ ജീവിതം. ഇത്രയേ ഉള്ളൂ, മരിച്ചുപോയാൽ സ്വന്തം മക്കൾ പോലും മൂന്നാം പാർട്ടിക്കപ്പുറം ബാപ്പായ മറന്നു പോകുന്ന ഒരു ലോകത്ത് ഇന്നും പിശാചിന് വേണ്ടി ജീവിക്കാൻ എങ്ങനെ മനസ്സ് വരുന്നു സഹോദരങ്ങളെ? അത്ഭുതം തോന്നിപ്പോവുകയാണ്, സത്യത്തിൽ അത്ഭുതം തോന്നിപ്പോവുകയാണ്. രക്ഷപ്പെടാനുള്ള എളുപ്പ മാർഗങ്ങളും വഴികളും കരഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു തന്നിട്ട് പോലും അത് നമുക്ക് വേണ്ട എന്ന് പറയുമ്പോൾ പിന്നെ നിങ്ങളോട് എന്തു പറയാനാണ്? അതുകൊണ്ട് എന്നെ ഈ പ്രഭാഷണം ഇഷ്ടപ്പെടുന്ന സഹോദരിമാരോട് പറയുകയാ, ഉജിബത്തിൽ ജന്നത്തു ബിൽ മകാരിഹി, നിനക്കിഷ്ടമില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങളുണ്ടല്ലോ, നിനക്കിഷ്ടമില്ലാത്ത ഖുർആനോതലുണ്ടല്ലോ, നിനക്കിഷ്ടമില്ലാത്ത ദാനധർമ്മങ്ങളുണ്ടല്ലോ, നിനക്കിഷ്ടമില്ലാത്ത പാതിരാ സമയത്തുള്ള ഇബാദത്തുണ്ടല്ലോ, ഓ കാര്യങ്ങൾ ചെയ്യുമ്പോഴെല്ലാം നിനക്ക് സ്വർഗമില്ല, അതിലേക്കൊന്ന് മടങ്ങി വരുമോ? ആ കാര്യങ്ങളിലേക്കൊന്ന് തിരിച്ചു വരുമോ? അവിടെയാണ് നമുക്ക് സ്വർഗമുള്ളത്. ദോ കദം കീ രാസാഹേ, സ്വർഗത്തിലേക്കെത്താൻ രണ്ട് കാൽപ്പാടമാണെന്ന് മഹാനായ സൂഫിയായ ഒരു മനുഷ്യൻ പറയുകയാണ്. ദോ കദം കീ രാസാഹേ, സ്വർഗത്തിലെത്താൻ രണ്ട് കാൽപ്പാദം മാത്രം. പെഹ്ലി കദം അപ്പിനെ നഫ്സു പർ, ദൂസരേ കദം ഹുദാക്കേ ജന്നത്തു പർ. ഒന്നാമത്തെ കാൽപാദം എന്ന് പറയുന്നത് നിന്റെ ശരീരത്തിന്റെ ഇച്ഛയാണ്, അതിന്റെ മുകളിൽ നീ ചവിട്ടുമ്പോൾ. ദൂസരേ കദം ഹുദാക്കേ ജന്നത്തു പർ, രണ്ടാമത്തെ കാൽപാദം നിന്നെ സ്വർഗത്തിലെത്തിക്കും. നിന്റെ ശരീരം ആഗ്രഹിക്കുന്നതെന്താണോ അതിനെ വേരോടുകൂടി പിഴുത് എറിയുക, ഇല്ലെങ്കിൽ കബറടക്കുക, എന്നിട്ട് സ്വർഗത്തിന് വേണ്ടി ദ്വാരക്കുക. നിന്റെ ശരീരം ആഗ്രഹിക്കുന്നതെന്താ? ചെറുപ്പക്കാര് ചിന്തിച്ചു നോക്കിയേ, സുന്ദരിയായ ഒരു പെൺകുട്ടിയെ കിട്ടണം എന്ന് ആഗ്രഹമില്ലാത്ത ചെറുപ്പക്കാരുണ്ടോ? ഇപ്പോഴും കെട്ടിപ്പോയ ഭാര്യയെ നോക്കി നെടുവീർപ്പെട്ടുകൊണ്ട് അല്ലാഹുവേ പെണ്ണ് കാണാൻ പോയപ്പോ തിമിരമായിരുന്നോ പടച്ചവനെ എന്ന് ചിന്തിച്ച് വീട്ടിന്റെ അകത്ത് കഴിയുന്ന ചെറുപ്പക്കാരില്ലേ? ഇല്ലെങ്കിൽ 40-50 വയസ്സായവരില്ലേ? അയൽവാസിയുടെ ഭാര്യമാരെ കാണുമ്പോൾ അതിനെ കെട്ടിയാൽ മതിയായിരുന്നു റബ്ബെ എന്ത് പറയാം, അന്നത്തെ ആവേശത്തിൽ കയറി കയ്യും കൊടുത്തുപോയി,
നാല് മക്കളുമായി ഇനി പൂരി വരാനും പറ്റൂല, ഇരിക്കട്ടെ എന്നു പറഞ്ഞ് സമാധാനപ്പെടുന്നവരെ ആരും മോഹിക്കാതിരിക്കൂല. സുന്ദരിയായ ഒരു പെൺകുട്ടിയെ കിട്ടിയാൽ ആ മോഹം സ്വർഗത്തിന് വേണ്ടി മറക്കണം. ആ മോഹം കള്ള് എന്ന് പറയുന്നത്, കള്ള് എന്ന് പറയുന്നത് മനസ്സിനും ശരീരത്തിനും സുഖം തരുന്ന ഒരു സംഭവമാണെന്ന് കുടിക്കുന്നവർ പറയുമ്പോൾ കേൾക്കുന്നവന് ഒരു ആഗ്രഹമുണ്ടാകും. ഒരു പക്ഷേ രുചിച്ചു നോക്കിയവന് വീണ്ടും വീണ്ടും കൊതിക്കാൻ ആഗ്രഹവും ആർത്തിയും ഉണ്ടാകും. അത് അള്ളാഹുവിന്റെ സ്വർഗത്തിന് വേണ്ടി ആ മനസ്സിൽ തോന്നുന്ന ഇഷ്ടത്തെ മാറ്റിവെക്കുക. അതുപോലെ കോടികൾ കോടികൾ ഈ പ്രഭാഷണം കഴിഞ്ഞ് നടന്നു പോകുമ്പോൾ 10 ലക്ഷം രൂപയുടെ ഒരു ബാഗ് നിങ്ങളുടെ കയ്യിൽ കിട്ടി, അതിനകത്ത് 10 ലക്ഷം രൂപയുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യും? ഒന്നും ചെയ്യൂല. കുടുംബമായിട്ട് പെട്ടെന്ന് തന്നെ ടിക്കറ്റ് എടുത്ത് നാളെ ഇവിടെ നിന്ന് സ്ഥലം വിടും. കുറച്ച് നാൾ കഴിഞ്ഞ് റാഹത്തായിട്ട് മടങ്ങി വരും. ബാംഗ്ലൂർ ഒരു ബിസിനസ്സൊക്കെ തുടങ്ങി എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു വരും. ഈ പൈസ കിട്ടിയ കാര്യം പുറത്തു പറയില്ല. ആ കാശിനെ അള്ളാഹുവിന്റെ സ്വർഗം മോഹിക്കുന്നവനാണെങ്കിൽ 10 പൈസയുടെ വില പോലും കൊടുക്കാതെ വേണ്ടപ്പെട്ടവരെ ഏൽപ്പിക്കാനുള്ള മനസ്സ് കാണിക്കുക. അതാണ് സ്വർഗവും നരകവും നമുക്ക് തരുന്ന രണ്ട് പ്രത്യേകമായ താല്പര്യങ്ങൾ. ഒന്ന്, നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യുമ്പോൾ നമുക്ക് നരകം തരുന്നു. മറ്റൊന്ന്, നമുക്ക് ഇഷ്ടമില്ലാത്തത് ചെയ്യുമ്പോൾ അള്ളാഹു സ്വർഗം തരുന്നു. ഏത് വേണമെന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കണം, തീരുമാനിക്കണം. ഇഷ്ടമുള്ളത് ചെയ്യണ്ട എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയൂ? അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, സ്വന്തം ശരീരത്തിന്റെ ഇച്ഛകളെ ആഗ്രഹങ്ങളെ മോഹങ്ങളെ ആരാണോ വലിച്ചെറിയുന്നത്, വൈനൽ ജന്നതഹിയൽ മഅവ, അവന്റെ കൂടെയാണ് സ്വർഗം, അവന്റെ കൂടെയാണ് സ്വർഗം, അവന്റെ കൂടെയാണ് സ്വർഗം. അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നതാണ്. ദാടി വെച്ചത് കൊണ്ട്, നിസ്കാരപ്പെടുമ്പ് വരുത്തിയത് കൊണ്ട്, വല്ലപ്പോഴും അനാഥരായ പെൺകുട്ടികളുടെ കല്യാണത്തിന് കുടുംബസമേതം പോയിട്ട് ഞാൻ വലിയ ദീനിന്റെ പ്രവർത്തകരാണെന്ന് പറഞ്ഞ് 500 രൂപ പൊതിഞ്ഞു കൊടുക്കുന്നത് കൊണ്ട് അല്ല സ്വർഗം തരുമെന്ന് കരുതുന്നവരെ, ബദർ യുദ്ധത്തിന്റെ രണാകണത്തിൽ ആ ബദരീങ്ങൾക്ക് സഹായം ചെയ്തു കൊടുത്തുകൊണ്ടിരുന്ന, ബദരീങ്ങൾക്ക് വെള്ളം കൊടുത്തുകൊണ്ടിരുന്ന, ബദരീങ്ങൾക്ക് മരുന്ന് കൊടുത്തുകൊണ്ടിരുന്ന, ബദരീങ്ങൾ ക്ഷീണിക്കുമ്പോ അവരുടെ കാൽപ്പാടങ്ങളിലേക്ക് കൈകാലുകളിലേക്ക് തന്റെ കരസ്പർശനം കൊണ്ട് സുഖം പകർന്നു കൊണ്ടിരുന്ന ഒരു പ്രിയപ്പെട്ട സഹാബിയുടെ ഉമ്മ വന്ന് പ്രവാചക സമക്ഷം വന്ന് നിറകണ്ണുകളോടെ പറയുന്നയാ റസൂലല്ലാ, എന്റെ പൊന്നുമോനെ യുദ്ധത്തിൽ പങ്കെടുത്തവനല്ല, എന്റെ തങ്കക്കുടം യുദ്ധത്തിൽ പങ്കെടുത്തവനല്ല, പക്ഷെ എന്റെ പൊന്നുമോനെ ബദരീങ്ങളെ സഹായിച്ചവരാ. അവനെല്ലാം മരിച്ചു നബിയേ, അവന് സ്വർഗമുണ്ടോ? അവന് സ്വർഗമുണ്ടോ? ആലോചിക്ക് പ്രിയപ്പെട്ടവരെ, കള്ളുപിടിച്ചവരെ സഹായിച്ചതല്ല, പെണ്ണു പിടിച്ചവരെ സഹായിച്ചതല്ല, അല്ലാഹുവിന്റെ ഖുർആനെതിരെ പ്രവർത്തിച്ചവരല്ല, പള്ളിയുടെ മുമ്പിൽ എഴുന്നള്ളത്ത് നടത്തിയവനല്ല അസ്ഹാബുൽ ബദറില്ലേ. ഇസ്ലാമിക ചരിത്രത്തില് ഭൂമിയുടെ മഴപ്പരികൾ പോലും മറക്കാത്ത 313 തുരുമ്പിച്ചവോളം കയ്യിൽ വെച്ചുകൊണ്ട് പൊട്ടിയ വയറ് പൊട്ടിയ കൈകാലുകൾ പോയിട്ട് ചുട്ടുപൊല്ലുന്ന ബദറിന്റെ രോഗണത്തില് പടപൊരുതിയ പാവപ്പെട്ട ബദരീങ്ങളില്ലേ, ആ ബദരീങ്ങൾക്ക് വെള്ളം കൊടുത്തവരാ, ആ ബദരീങ്ങളുടെ കൈകാലുകളെ തടഞ്ഞു കൊടുത്തവരാ, ആ ബദരീങ്ങളെ സ്നേഹിച്ചവരാ. മരിച്ചുപോയപ്പോ സ്വർഗമുണ്ടോ എന്ന് സംശയമാണ്, സ്വർഗമുണ്ടോ എന്ന് സംശയമാണ്. നിബിധങ്ങൾ പറഞ്ഞു അവർക്ക് സ്വർഗമുണ്ട്. ചുഗന്ധേ ഉബൈദത്തെ വരും വഴി തൊഴുകൈതമ്മാശി ഹബീബുള്ളാന്റെ തിരുമ്പിൽ കിടത്തിക്കൊണ്ടേ ഉബൈദത്തെറിയല്ലാഹുന്നവന്റെ കയ്യറാ വെട്ടേറ്റുകൊണ്ട് ഒരു തൊലിയിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാ. ഉബൈദത്തെറിയല്ലാഹുന്നവിന്റെ 2 കാലുകൾ വെട്ടിമുറിക്കപ്പെട്ടിരിക്കുകയാ, കഷണം കഷണമായി തെറിച്ചു പോയിരിക്കുകയാ. ആ ശരീരത്തെ കൊണ്ടുവന്ന് നബിതങ്ങളുടെ മുമ്പ് കിടത്തുമ്പോ മുത്തായ നബിതങ്ങളുടെ മുമ്പ് വന്നിട്ട് തന്റെ വാക്യകത്ത് നിറഞ്ഞു കിടക്കുന്ന രക്തത്തെ പുറത്തേക്ക് തുപ്പിയിട്ട് ചോദിക്കുകയാ, നബിയേ
ആരണാകടത്തിൽ കിടന്ന് മരിക്കാൻ കൊതിച്ചവരാണ്. പക്ഷെ എന്നെ സഹാബപ്പെടുത്തി ഇവിടെ കൊണ്ടുവന്ന നബിയെ, ഞാൻ ഇവിടെ കിടന്ന് മരിച്ചോ എനിക്ക് ഷഹീദിന്റെ കൂലി കിട്ടുമോ, എനിക്ക് സ്വർഗം കിട്ടുമോ എന്ന് ചോദിച്ചപ്പോ അല്ലാഹു റസൂൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, വൈദത്തേ നീ സ്വർഗത്തിലാ പൊന്നുമോനെ. അല്ലാഹുവിന് വേണ്ടി തലവേദനവരും പരിസ്കാരം മറക്കുന്ന അകലാടുള്ള പെങ്ങളെ, നൂറുകണക്കിന് ബാക്കിമാരുടെ പ്രഭാഷണ സീഡി വീട്ടിന്റെ അകത്ത് വെച്ച് പ്രസംഗിക്കുമ്പോ മുമ്പ് വന്ന് പൊട്ടിക്കരഞ്ഞിട്ട് അവസാന ആനയുടെ നെള്ളത്തും കുതിരച്ചാട്ടവും കാണുമ്പോ അതെല്ലാം മറന്നുകൊണ്ട് അത് അന്ന് കേട്ടതല്ലേ, അത് പണ്ട് കേട്ടതല്ലേ, അത് മരിക്കുമ്പോഴല്ലേ എന്ന് പറഞ്ഞിട്ട് എല്ലാം മറന്ന് ഡിസ്കോ പാട്ട് കേട്ട് പള്ളിക്കാമ്പോളിൽ കബറാളുകളെ നാടിപ്പിച്ചുകൊണ്ട് നൃത്തം ചെയ്യാ മനസ്സ് കാണിച്ച പെണ്ണേ, ശരീരത്തിൽ ഒന്നുപോലും ബാക്കിയില്ല, എല്ലാ ചലം നിറഞ്ഞു പോയി, ആ തൊലയിൽ തൂങ്ങിക്കിടക്കുന്ന കൈകാലുകളാ. എന്നിട്ട് നബിയോട് ചോദിക്കുകയാ, സ്വർഗമുണ്ടോ? സംശയമാണ് അവർക്ക്, ഇത്രയും ചെയ്തിട്ട് അവർക്ക് സംശയമാണ്. വെള്ളിയാഴ്ച മാത്രം കാലുവഴി ഒരു മുണ്ടും എടുത്തുകൊടുത്ത് പള്ളിയുടെ പുറകിൽ പോയിരുന്ന് സലാം വിട്ടുമ്പോ ഇറങ്ങി കാലി കയറുന്ന ചെരുപ്പ് കൊടുത്തിട്ട് ഇറങ്ങിപ്പോകുന്ന നമുക്ക് സ്വർഗം കിട്ടുമെന്ന് ഇത്ര ഉറപ്പാ അല്ലേ? അവരിത്രയും ചെയ്തിട്ട് അവർക്ക് സംശയമാണ്, കിട്ടോ നബിയെ, കിട്ടോ നബിയെ. പത്ത് പേരുണ്ടല്ലോ അള്ളാഹു സ്വർഗം കൊടുക്കുമെന്ന് നബി തങ്ങൾ ദുനിയാവിന്റെ പുറത്ത് വെച്ച് പറഞ്ഞ പത്ത് പേർ, ചിന്തിച്ചു നോക്കിയേ. അതിൽ പരം ഭാഗ്യവാന്മാർ ലോകത്തിന്റെ മണ്ണിൽ പിന്നെ ജീവിച്ചിട്ടുണ്ടോ? പത്ത് പേർ നിങ്ങൾക്ക് സ്വർഗമാണ്, എന്തൊരു ഭാഗ്യവാന്മാരാ! ആരാ പറയുന്നേ? വമാ യംതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹീയൂ. ഒരാൾ പോലും അള്ളാന്റെ റസൂലിന്റെ നാവിൽ നിന്ന് കേൾക്കുന്നത് കളവാണെന്ന് പറയാൻ കഴിയില്ല. അള്ള പറയാത്ത ഒരു കാര്യവും പറഞ്ഞിട്ടില്ല മുത്തായ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബിതങ്ങൾ പറഞ്ഞു, അന്തഫിൽ ജന്ന, അന്തഫിൽ ജന്ന, അന്തഫിൽ ജന്ന, അന്തഫിൽ ജന്ന, പത്ത് പേരെ നീ സ്വർഗത്തിലാന്ന് പറഞ്ഞു. പിന്നെ അവർക്ക് പേടിക്കാനുണ്ടോ? ആരാ സുമ്മരി അല്ലാഹ നബി ബക്കരിം വാ അന്നുമരി വാന ലീം വാൻ ഉസ്മാനദിൽ കരമി സൈദിൻ സഈദിൻ സുബൈ രിന്തുൽഹാതി വാബി ഉബൈദ തിംബബിനി ഔ ഫിൻഹാശിരിൽ കരമി. നീ സ്വർഗത്തിലാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട്, ഉമറിനോട്, ഉസ്മാനോട് റളിയല്ലാഹു അൻഹും, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിനോട്, നീ സ്വർഗത്തിലാണ്, നീ സ്വർഗത്തിലാ. പത്ത് പേരോടാ പറഞ്ഞത്. നിങ്ങൾ അവിടെ ചരിത്രം പഠിച്ചു നോക്കുക, ആ പത്ത് പേരുടെ ചരിത്രത്തിൽ ഒരു രാത്രിയെങ്കിലും നരകത്തെ ഭയന്ന് കരയാറെ കിടന്നുറങ്ങിയ ഒരു രാത്രിയുണ്ടെന്ന് കാണിച്ചു തരാൻ പറ്റോ പ്രിയപ്പെട്ടവരെ? സ്വർഗത്തിലാണ് നിങ്ങൾ പത്ത് പേരും എന്ന് നബി മുഹമ്മദ് മുസ്തഫ. എന്നിട്ട് ആ പത്ത് പേർ അതിനുശേഷവും ജീവിച്ചല്ലോ എത്രയോ കൊല്ലം. ഒരു ദിവസമെങ്കിലും അള്ളാഹുവിനെ കുറിച്ച് ചിന്തിച്ച് നരകത്തെ ഭയന്ന് സ്വർഗത്തെ കൊതിച്ച് കരയാതെ അവരുറങ്ങിയ ചരിത്രം ഇല്ല പ്രിയമുള്ളവരെ. ഒരു ചരിത്രത്തിന്റെ ഏടിലുമില്ല. ഒരു ദിവസവും കരയാതിരുന്നിട്ടില്ല, ഒരൊറ്റ ദിവസവും. എല്ലാ ദിവസവും രാത്രിയാകുമ്പോ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് കരച്ചിലാണ്. അതുകൊണ്ടല്ലേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ബൈത്ത് പോലും ലോകമറിയപ്പെട്ടത്, ഇലാഹീലസ്തു ലിൽഫിർദൗസി അഹ്ലാ വലാ ഖുവാ അലാ നാരിൽ ജഹീമി. അല്ലാഹുവേ സ്വർഗമുണ്ടെന്ന് നിന്റെ മുത്തുനബിതങ്ങൾ പറഞ്ഞു, പക്ഷേ ആ സ്വർഗത്തിന്റെ യോഗ്യതയുള്ളവനല്ല ഞാൻ. ആരാ പറയുന്നത്? 40,000 സ്വർണ നാണയവുമായി ഇസ്ലാമിലേക്ക് കടന്നു വന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ ലോകത്തിരുന്ന് വിട പറയുമ്പോൾ ഇജറയുടെ സമയത്ത് 4,000 വെള്ളി നാണയമായി ചുരുങ്ങി. ഈ ലോകത്തിരുന്ന് വിട പറയുമ്പോ ആയിഷാ ബിബി റളിയല്ലാഹു തആലാ പറയുകയാ, മരണപ്പെട്ടപ്പോ മാലം
ഒരു തുണ്ട് വസ്ത്രം പോലും സ്വന്തമെന്ന് പറയാൻ ബാക്കിയില്ലായിരുന്നു. സർവതും അതൊക്കെ ലോകത്താർക്കുണ്ടെങ്കിലും സാധിക്കുന്ന കാര്യമാണോ? ലോകത്താരെക്കൊണ്ടെങ്കിലും അത് സാധിക്കോ? മരണപ്പെട്ടു പോയ പോലെ ഒരു തുണ്ട് വസ്ത്രം പോലും ഇല്ലായിരുന്നു എന്റെ ഉപ്പ മരിച്ചപ്പോ. ആയിഷാ ബിബി റളിയല്ലാഹു അൻഹ പറയാ, ആ മഹാനുഭാവൻ, ആ ബഹുമാനപ്പെട്ടവര് പറയുകയാണ്, നിന്റെ അനുഗ്രഹത്തിന്റെ പരദീസയായ സ്വർഗത്തിന് എനിക്കൊരു യോഗ്യതയില്ല. അല്ലോ കത്തിക്കാളിക്കൊണ്ടിരിക്കുന്ന ജഹീം എന്ന് പറയുന്ന നരകത്തെ സഹിക്കാരനെ കൊണ്ട് കെടിയൂല പടച്ചവനെ. ഒന്നാമത് സ്വർഗമുണ്ടെന്ന് പറഞ്ഞ നബി തങ്ങൾ ഒന്നാമത് പേര് പറഞ്ഞ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാര്യം ഇതാണെങ്കിൽ, എന്റെ പ്രിയമുള്ള മുസ്ലിമേ, എന്ത് ത്യാഗം ചെയ്തിട്ടാ മരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നത്? എപ്പോഴാണ് മരണം വരുന്നതെന്ന് പറയാൻ നമുക്ക് കഴിയില്ല. എന്റെ കുടുംബത്തില് എന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ജ്യേഷ്ഠത്തിയുടെ ഭർത്താവ് 18-ാമത്തെ വയസ്സിന് വിദേശ രാജ്യത്തേക്ക് പോയവരാ, 18-ാമത്തെ വയസ്സിന് ഗൾഫ് രാജ്യത്തേക്ക് പോയവരാ. തന്റെ മാതാപിതാക്കളെ നോക്കാ, തന്റെ പെങ്ങന്മാരെ നോക്കാ, തന്റെ കുടുംബത്തെ നോക്കാ. അവസാനം എല്ലാം കഴിഞ്ഞ നാട്ടിൽ വന്ന്, അതേ ദുബായിലും ഖത്തറിലും മസ്കറ്റിലും ഒക്കെ സേവനം കഴിഞ്ഞ നാട്ടിൽ വന്ന് ഇനി പോകുന്നില്ല എന്ന് തീരുമാനിച്ചപ്പോ മനസ്സിന്റെ അകത്തൊരു കൊതി വരികയായി, എനിക്കൊന്ന് ഉംറക്ക് പോണമല്ലോ. അതുകൊണ്ട് സൗദി അറേബ്യയിൽ പോയി ഒരു കൊല്ലം ജോലി ചെയ്യാം, ഒരു ഉംറയും കഴിഞ്ഞ് മടങ്ങി വരാം. 18-ാമത്തെ വയസ്സിൽ പോയ ഞാൻ ഒരു ഉംറ ചെയ്തില്ല എന്ന് പറഞ്ഞാൽ അതൊരു നഷ്ടമല്ലേ? വീണ്ടും പോവാൻ പോയി. ആ പാവപ്പെട്ട ഭാര്യ പറഞ്ഞു, അത്രേ ഇനിയും പോണോ? 43 വയസ്സായി, ഇനിയും പോണമോ? പോണം, ഒരു കുട്ടിയേ ഉള്ളൂ. പ്രായം ഒരുപാടായതിനു ശേഷമാണ് വിവാഹം കഴിച്ചത്. അതുകൊണ്ടാണല്ലോ എൻ്റെ ഭാര്യയുടെ ജ്യേഷ്ഠത്തെ കിട്ടിയത്. എന്തുകൊണ്ടാ? അവർ വളരെ സാധുക്കളായിരുന്നു, വളരെ സാധുക്കളാ. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ ആ പ്രിയപ്പെട്ട സഹോദരൻ ഉംറയ്ക്ക് വേണ്ടി ഒരു നിയ്യത്ത് വെച്ചു, പക്ഷേ ചെയ്യാൻ കഴിഞ്ഞില്ല. സൗദി അറേബ്യയിലേക്ക് പോയി 3 മാസമായിട്ടേ ഉള്ളൂ. ഇപ്പോൾ മരണപ്പെട്ടിട്ട് ഏകദേശം എൻ്റെ ഒരു ചിന്ത വെച്ചൊരു 10 ദിവസം 2 ആഴ്ചക്കകത്ത് തികയുകയാണ്. ഇന്ന് ആ സഹോദരൻ അടക്കിയിരിക്കുന്നത് സൗദി അറേബ്യയുടെ മണ്ണിലാണ്. നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത് എൻ്റെ സഹോദരിമാരെ? ഇത് കഴിഞ്ഞിട്ട് പോലും നിങ്ങൾക്ക് ബാക്കി സീരിയൽ പോയി കാണണമെന്ന കൊതിയില്ലേ? ഏത് ലോകത്താണ് നിങ്ങൾ ജീവിക്കുന്നത്? നിങ്ങളെ തലച്ചോറിൽ എന്ത് വിഷമാണ് നിറഞ്ഞിരിക്കുന്നത്? ഈ വാക്കുകൾ സ്വീകരിക്കാൻ പറ്റാത്ത വിധം ഏത് പിശാചാണ് നമ്മളെ കീഴടക്കിയിരിക്കുന്നത്? തീരുമാനിക്കും നിങ്ങൾ, സ്വർഗം വേണമെങ്കിൽ സ്വർഗം, നരകം വേണമെങ്കിൽ. ഇവിടെ വെച്ച് തീരുമാനിച്ചിട്ട് ഒരു ഒത്തുതീർപ്പിലായിട്ട് നമുക്ക് പിരിയാം. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കൊതിക്കാം. സുഖവും ആഡംബരവും ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാക്കിറം വ ഇമ്മാ കഫൂറ. അല്ലാഹു പറയുന്നു, രണ്ടു വരിയുണ്ട് ചാവക്കാട്. ഒന്ന് നല്ലതിലേക്ക് പോകുന്ന വഴി, മറ്റൊന്ന് തിന്മയിലേക്ക് പോകുന്ന വഴി. ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. എനിക്കിതൊന്നും വേണ്ട, ഇതൊക്കെ പണ്ട് മുതലേ മൗലിയാമാര് പറയുന്നതാ എന്ന് പറഞ്ഞിട്ട് അതിനെ വലിച്ചെറിഞ്ഞിട്ട് കള്ളു മതി, പെണ്ണ് മതി, അടിഞ്ഞാട്ടം മതി, ശിങ്കാരി വേളം മതി, ബ്ലൂ ഫിലിം മതി എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോകേണ്ടവർക്ക് പോകാം. പക്ഷേ അവര് നാളെ പരലോകത്ത് വരുമല്ലോ, ഈ മഹാന്മാരൊക്കെ നിൽക്കുന്ന സ്ഥലത്ത് വരുമല്ലോ. അള്ളാഹു വിധിച്ചാൽ ഇതിന്റെ അകത്തിരുന്ന് പൊട്ടിക്കരയുന്ന സ്വർഗം വേണമെന്ന് കുറിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിയതുപോലെ മണ്ണാർക്കാട് നിന്ന്, പാലക്കാട് നിന്ന്, പെരിന്തൽമണ്ണയിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഇന്നലെ ആലുവയിലെ പ്രഭാഷണം കഴിഞ്ഞിട്ട് പോലും ഞങ്ങൾ പോകുന്നില്ല ഉസ്താദ്, ഇന്ന് ചാവക്കാട് കൂടി കഴിഞ്ഞിട്ട് പോകാ എന്ന് പറഞ്ഞ പ്രിയപ്പെട്ട പിഞ്ചുമക്കളെയും ഭാര്യയും കൊണ്ട് കൂടെ നടക്കുന്ന കുടുംബത്തിൽപ്പെട്ടവരെ കരഞ്ഞ് കരഞ്ഞ് അല്ലാഹുവിന്റെ സ്വർഗം നേടുമ്പോ അവിടെ വെച്ച് നമുക്ക് കാണാം, അവിടെ വെച്ച് നമുക്ക് കാണാം, ഇൻഷാല്ലാ അവിടെ വെച്ച് നമുക്ക് കണ്ടുമുട്ടാം. അന്ന് രണ്ടും നന്മയും തിന്മയും വേർതിരിക്കുന്ന ലോകത്ത് വെച്ച് കാണാം. ഫരീഖും ഫിൽ ജന്ന ഫരീഖും ഫിസ് സഈർ, ഒരു വിഭാഗം സ്വർഗത്തിൽ മറ്റു വിഭാഗം നരകത്തിലുമായി നിൽക്കുന്ന ലോകത്ത് വെച്ച് നമുക്ക് കാണാം. ഇനി നിങ്ങൾ പറയും ഇല്ല, വളരെ ഗൗരവമുള്ള 2-3 ഹദീസുകൾ പറയാൻ പോവാം. ശ്രദ്ധിച്ചോ, സ്വർഗം കിട്ടുമെന്ന് അല്പമെങ്കിലും കൊതിച്ചിരിക്കുന്ന നിങ്ങൾ ആ ചിന്ത മാറ്റിയിട്ട് ചില കർമ്മങ്ങൾ ഈ ദുനിയാവിൽ ചെയ്യാനുണ്ട്, അതിനുവേണ്ടി പറയുകയാണ്. നിങ്ങൾ പറയുന്നു കൃത്യമായി നിസ്കാരമുണ്ട്, അൽഹംദുലില്ലാ. പിന്നെ തലമറയ്ക്കും, നല്ലതുപോലെ തലമറയ്ക്കും. മോഡൽ പർദയല്ല, ശരീരത്തിൽ ഇറുവിക്കിടക്കുന്ന ടൈറ്റ് പർദയൊന്നുമല്ല, നല്ല പർദയാതിരിക്കുന്നത്. തല നല്ലതുപോലെ മറയ്ക്കും, ഭർത്താവിന് കൃത്യമായി വഴിപ്പെടും,
ഉസ്താദ് പറഞ്ഞതുപോലെ ഇദാ സല്ലത്തുൽ മർഅത്തു ഖംസഹ വ സ്വാമത്തു ശഹ്റഹ വ അസ്നത്തു ഫർജഹ വ അതാഅത്തു സൗജഹ ദഖലത്തു ജന്നത്ത റബ്ബി. അതൊക്കെ ചെയ്യും, അതൊക്കെ ചെയ്യും. യാസീനോദും വൈകുന്നേരം വീട്ടിൽ യാസീനോദും ഒക്കെ ചെയ്യും. നിങ്ങളും പറയുന്നു അതൊക്കെ നമ്മൾ ചെയ്യും എങ്കിൽ പിന്നെ നമുക്ക് സ്വർഗം കിട്ടിക്കൂടെ? ഒരു ഹദീസ്, ആദ്യം ഒരു ഹദീസ്, അതിൻ്റെ താഴെ അടുത്ത ഹദീസ്, അതിൻ്റെ താഴെ അടുത്ത ഹദീസ്. മൂന്ന് ഹദീസ് നിങ്ങൾക്ക് മുന്നിൽ തരാൻ പോവാണ്. ഈ മൂന്ന് ഹദീസ് കേട്ടിട്ട് നിങ്ങൾക്ക് സ്വർഗം കിട്ടോ ഇല്ലേ എന്ന് നിങ്ങൾ തീരുമാനിക്കണം, ഞാൻ പറയൂല. നബിതങ്ങൾ പറഞ്ഞ മൂന്ന് വരി. ഒന്നാമത്തെ വരി ഹദീസ്, അല്ലാഹുവിൻ്റെ റസൂൽ പറയുകയാ, നിസ്കാരത്തിടമ്പ് വന്ന സഹാബത്തിനോട് സ്വർഗം കിട്ടുമെന്ന് ഏകദേശമൊക്കെ ധാരണയിലെത്തി പാതിരാ സമയത്ത് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്ന സഹാബത്തിനോട് അല്ലാഹുവിൻ്റെ റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്. കളവ് പറയാത്ത നാവുകൊണ്ട് മുത്തിന് വിധങ്ങൾ പറയുകയാ, കുടുംബബന്ധം മുറിച്ചവന് സ്വർഗത്തിൽ സ്ഥാനമില്ല. അവൻ ഹാജിയാണെങ്കിലും അനാഥമക്കളെ വളർത്തുന്നവനാണെങ്കിലും പള്ളി വച്ചവനാണെങ്കിലും ഖുർആൻ മനഃപ്പാഠമാക്കിയ ഹാഫിളാണെങ്കിലും ലാ യദ്ഖുലുൽ ജന്നത്ത ഖാത്തിയുൻ, കുടുംബബന്ധം മുറിച്ചവന് സ്വർഗത്തിൽ കടക്കാൻ പറ്റൂല. നബിതങ്ങളുടെ വാക്കാൻ ആ വാക്ക് മുമ്പ് വെച്ചുകൊണ്ട് ഞാൻ ചോദിക്കുന്നു, എത്ര നാളായി നിങ്ങളുടെ കൂടപ്പിറപ്പിനോട് നിങ്ങൾ പിണങ്ങിയിട്ട് ചിന്തിച്ച് തഴമ്പിലൊന്നും അർത്ഥമില്ല. ആ വീടിന്റെ ഫ്രണ്ടിൽ മക്കയുടെ ഫോട്ടോ അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചിട്ടൊന്നും കാര്യമില്ല. ഭർത്താവും ഞാനും എന്നും കുത്തുബിയെ തോതിയിട്ടാണ് ഉറങ്ങുന്നത്, പണഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ തൊട്ടടുത്ത് നിന്റെ കൂടപ്പിറപ്പ് പട്ടിണി കിടന്നിട്ട് തിരിഞ്ഞു നോക്കാൻ നിനക്ക് പറ്റിയോ? അല്ലാഹു തആല നമ്മയൊക്കെ കാത്തിരക്ഷിക്കട്ടെ. സർവ്വതും ചെയ്യും, സർവ്വതും ചെയ്യും, സർവ്വ അമലുകളും ചെയ്യും. പള്ളിക്ക് വേണ്ടി പലരും പറയാറില്ലേ, അയാൾ പള്ളിക്ക് വേണ്ടി വാരിക്കോരി കൊടുക്കുന്നതാ, എത്തിങ്ങാനയ്ക്ക് വേണ്ടി വാരിക്കോരി കൊടുക്കുന്നതാ. അവന്റെ സ്വന്തം രക്തത്തിൽ പറന്ന കൂടപ്പിറപ്പ് പള്ളിയുടെ നടയിൽ വെള്ളിയാഴ്ച പോയി നിൽക്കുന്നു. എന്തിനാ? മോളെ കെട്ടിക്കണം, സർട്ടിഫിക്കറ്റ് അടിച്ചു വന്നിരിക്കുകയാണ്. ആരാ? നാട്ടിലെ വലിയ മൊയിലാളിയുടെ മോനാ, ചാവക്കാട് അറിയപ്പെട്ട കാശുകാരന്റെ സഹോദരിയുടെ മോളാ, എറണാകുളം പറയപ്പെട്ട ഏറ്റവും വലിയ റിയൽ എസ്റ്റേറ്റ് ബിസിനസിന്റെ ഉടമസ്ഥന്റെ കുടുംബത്തിൽപ്പെട്ടവള, പട്ടിണി പാവങ്ങൾ പണിയെടുത്തുണ്ടാക്കുന്ന കാശ് വെള്ളിയാഴ്ച ജുമാനസ്കാരം കഴിഞ്ഞിറങ്ങുമ്പോ കൈവെള്ളയിലേക്ക് ഇട്ട് കൊടുക്കുന്നു. 10 രൂപ 5 രൂപ എണ്ണിയെടുത്ത് തിട്ടപ്പെടുത്തിയിട്ട് മോളെ മുമ്പ് കൊണ്ടുവന്നിട്ട് നിക്കാഹിന് വേണ്ടി കൈനീട്ടിയിട്ട് 100 പേരുടെ മുന്നിൽ പോയി കൈനീട്ടിയിട്ട് 500 കിട്ടുമ്പോ കൊണ്ടുവന്ന് കരയുന്ന കുടുംബത്തിൽപ്പെട്ട നീയാണ് സുഖിക്കുന്നതെങ്കിൽ നിനക്ക് സ്വർഗത്തിൽ സ്ഥാനമുണ്ടെന്ന് വല്ലാഹി വല്ലാ നീ കരുതണ്ട മോനെ, അത് നീ കൊതിക്കണ്ട മോനെ, നിനക്കത് കിട്ടൂല. 101 നിനക്കത് കിട്ടൂല. നിന്റെ കുടുംബത്തെ നീ ഒന്ന് കണക്കാക്കി നോക്ക്. ഇവിടെ ഇരുന്ന് നിങ്ങൾ വ്യക്തിപരമായി ഓരോരുത്തരും ഈ കസേരയിൽ ഇരുന്ന് കൊണ്ട് ചിന്തിക്കണം, എന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ ആരാ? നിന്റെ ഉമ്മ, നിന്റെ ഉപ്പ, ഉപ്പാടനുജത്തി, ഉമ്മാടനുജത്തി, അതൊക്കെ കുടുംബമാണ്. കുടുംബം എന്ന് പറഞ്ഞാൽ ആരാ? ഭാര്യയും ഭാര്യയുടെ കൂടെ തലയെടുപ്പുള്ള രണ്ട് ആങ്ങളമാർ, അതുമാണ് നമ്മളെ കുടുംബം. ഇത്രേ ഉള്ളൂ? അല്ല, അതല്ല പ്രിയപ്പെട്ടവരെ. നിന്റെ എളാപ്പ, ഉമ്മാടെ സഹോദരൻ എന്ത് പറയും? മാമ പറയോ? അമ്മാവൻ അല്ലേ? ആ അമ്മാവൻ, അമ്മാവി, എളാപ്പ, ഇവരൊക്കെ നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരാണ് അല്ലേ? അവരൊക്കെ നമ്മളെ ഓർത്ത് കരഞ്ഞാൽ ലോകത്ത് നിങ്ങൾ ഇനി എന്തൊക്കെ പണിഞ്ഞാലും. മുത്തിനബി പറഞ്ഞതാ, ഞാൻ പറഞ്ഞതല്ല. ലാ യദ്ഖുലുൽ ജന്നത്ത ഖാത്തിയുൻ, നിങ്ങൾക്ക് സ്വർഗമില്ല. കടക്കൂലെന്ന് പറഞ്ഞാൽ കടക്കൂല, വെളിയിൽ പോയി ഉമിനീരിറക്കി നിൽക്കാനുള്ള യോഗ്യത പോലും അല്ല തരൂല. സഹോദരിമാരെ, നിന്റെ ഭർത്താവിന്റെ കുടുംബക്കാരോട് നീ കാരണം ഭർത്താവ് പിണങ്ങിയിട്ടുണ്ടോ? ഇന്നത്തെ രാത്രി അതിന് പര്യവസാനം ഉണ്ടാക്കണം. ഒന്നും നമുക്ക് നഷ്ടപ്പെടാനില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ. ഇന്ന് മരണപ്പെട്ട നാളെ ഈ വസ്ത്രമൊക്കെ മാറ്റി മൂന്ന് തുണ്ട് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് സന്തൂക്കിലെടുത്തു വെച്ച് കൊണ്ടുപോകുമ്പോ നീ നിന്റെ ഭർത്താവിന്റെ ഉമ്മയോട് മത്സരിച്ചതിന് പകരം എന്താ കൊണ്ടുപോകുന്നത് പെണ്ണേ? ഭർത്താവിന്റെ പെങ്ങന്മാരോട് മത്സരിച്ചതിന് പകരം എന്താ നീ കൊണ്ടുപോകുന്നത്? നിന്റെ കുടുംബത്തിൽപ്പെട്ടവരെ പടപ്പിന്റെ മഞ്ച് കാണിച്ച് തോൽപ്പിച്ചതിന് പകരം എന്തും മാങ്ങാ തൊലിയാ നിന്റെ കബറിലേക്ക് നിനക്ക് കൊണ്ടുപോകാനുള്ളത്? ഒന്നുമില്ല. ഇത് മത്സരത്തിന്റെ ലോകമല്ല, അത് ആഹ്റമാണ്. അവിടത്തേക്ക് വേണ്ടി ഇവിടെ മത്സരിക്കട്ടെ, അല്ലാതെ ഇവിടത്തേക്ക് വേണ്ടി മത്സരിക്കണ്ട. നിന്റെ കുടുംബത്തിൽ എത്ര പേര് ഭർത്താവിനെ നീ പിണങ്ങിയിട്ടില്ലേ? ഭർത്താവിന്റെ ഉമ്മയുപ്പയും പോട്ടെ, ഭർത്താവിന്റെ കുടുംബത്തിൽപ്പെട്ട എത്രയോ പേരുമായി സഹോദരിക്ക് 10,000 രൂപ കൊടുക്കണം വസ്തു വാങ്ങാൻ പോവാ എന്ന് പറയുമ്പോ നിന്റെ മുഖം ഇങ്ങനെ വരൂലേ? എല്ലാ സഹോദരിക്കും കയറ്റി കൊടുത്താൽ മതി, അറിയൂലേ? നിനക്ക് വല്ല കുറവുണ്ടെങ്കിൽ പറഞ്ഞു, നിനക്ക് വല്ല കുറവുണ്ടോ?
വല്ല കുറവുണ്ടെങ്കിൽ പറഞ്ഞു, നിന്റെ മക്കളെ പട്ടിണിക്കിട്ടിട്ട് ഒരുത്തനും ഒരു സഹോദരിയെ നോക്കണ്ട, അത് ഇസ്ലാം അനുവദിക്കുന്നില്ല. മക്കൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ, നിനക്ക് വീടായി, വസ്തുവായി, നിനക്ക് ഭക്ഷണമുണ്ട്, നിനക്ക് സാമാന്യം ജീവിത സുഖങ്ങളെല്ലാം നിന്റെ ഭർത്താവ് തരുന്നുണ്ട്. എന്നിട്ട് കിട്ടിയതിൽ നിന്ന് ഒരു 5000 രൂപ പെങ്ങൾ വീട് വെക്കാണ് കൊടുക്കട്ടെ, എല്ലാം കൊണ്ട് കയറ്റി കുടിക്കാം, നമുക്കൊന്നും വേണ്ട. 3 മക്കളാ വളർന്നു വരണ, ഓർമ്മയുണ്ടോ? ഈ 3 മക്കൾ വളർന്നു വരുന്നത് വരെ നീ ഉണ്ടാവുന്ന ആര് കരുതി? ലേ, ഇന്ന് കീക്കോട്ട് തങ്ങളുടെ ആ മജ്ലിസുൽ മദീനയിൽ ഞാൻ ദുആ ചെയ്യാൻ പോയപ്പോൾ അവിടെ കൊണ്ട് കിടത്തിയിരിക്കുകയാണ് ബാംഗ്ലൂരിൽ നിന്ന് 10 വയസ്സുള്ള ഒരു പൊന്നുമോനെ. സുബഹാനല്ലാ, ഞാൻ കണ്ടപ്പോ തന്നെ വിചാരിച്ചു പോയി അതിനെക്കാലം നല്ലത് അല്ലാഹുവെ മയ്യത്താക്കി കൊടുത്താൽ മതിയായി. കാലില്ല, കയ്യില്ല, കണ്ണു പുറത്തേക്ക് തള്ളി, എന്തോ ഒരു കോലമാ എന്റെ പ്രിയപ്പെട്ടവരെ. ഈ സരസിന്റെ ബറക്കത്ത് കൊണ്ട് റബ്ബേ, ആ പൊന്നുമോന് നീ ആരോഗ്യം തിരിച്ചു കൊടല്ല, ആഫിയത്ത് കൊടല്ല, ബുദ്ധി കൊടല്ല, ഉപ്പായ ഉപ്പാന്ന് വിളിക്കാൻ, ഉമ്മായ ഉമ്മ എന്ന് വിളിക്കാനുള്ള ശേഷിയും ക്ഷേമശിയും നീ കൊടുക്കണേ റബ്ബേ. മനസ്സ് നിറഞ്ഞു ദുആ ചെയ്തു പോവുകയാണ്. എന്തേ ഇത്, ഏത് ലോകമായ എന്റെ സഹോദരങ്ങളെ, ആരെ തോൽപ്പിക്കാൻ, എന്ത് നേടാൻ, ഒന്നുമില്ലല്ലോ. എല്ലാവരും പോയില്ലേ മണ്ണിനടിയിൽ, 6 അടി മണ്ണിൽ വെച്ച് 3-ാം പാത്തി കഴിഞ്ഞാൽ നിന്റെ കിട്ടിയോ നിന്നെ മറക്കൂലേ? നിങ്ങൾ എന്താ കരുതിയത്? എന്നും കൂടെ ഉണ്ടാവും, ജീവന്റെ ജീവനാണ്. 3-ാം പാത്തി കഴിയുമ്പോൾ സുഹൃത്തുക്കൾ അവനോട് ചോദിക്കും, എടാ ഒന്ന് കെട്ടണ്ടേ? ഉറപ്പായിട്ടും ചോദിക്കും, എന്നോടും ചോദിക്കും, നിങ്ങളോടും ചോദിക്കും. ഭാര്യ മരിച്ചാൽ എന്നോടും, ഞാൻ മരിച്ചാൽ എൻ്റെ ഭാര്യയോടും ചോദിക്കും. അങ്ങനെ ചിന്തിക്കണം, അപ്പോഴേ നമ്മുടെ ജീവിതം പരലോകത്തിന് വേണ്ടിയാവൂ. എന്നും എന്നും പെണ്ണും പിള്ളയും പിടിച്ചുകൊണ്ടിരിക്കാൻ പറ്റൂല, എന്നും ഭർത്താവിനും പിടിച്ചുകൊണ്ടിരിക്കാൻ പറ്റൂല, എന്നും സ്വത്തുക്കളെ പിടിച്ചുകൊണ്ടിരിക്കാൻ പറ്റൂല. സെക്കൻഡുകൾ കൊണ്ട് മരിച്ചാൽ അടുത്ത മണിക്കൂറിൽ അവരുടെ വീട്ടിലേക്ക് ദല്ലാള് വരികയാണ് പുതിയ വിവാഹാലോചനയുമായി. പിന്നെ ആയിഷമാരെ, അബ്സിരമാരെ, നബീസമാരെ, ചാവക്കാട് നയ്യാണ്ടി മേളത്തിന് ഭർത്താവിന്റെ തോളത്ത് കൈയിട്ട് കൊണ്ടുപോയി രസിച്ച പെണ്ണേ, സുഖിച്ച പെണ്ണേ, ആഹ്ലാദിച്ച പെണ്ണേ, ഒരു രാത്രി കൊണ്ട് നിന്നെ മറക്കുമ്പോളെ, ഒരൊറ്റ രാത്രി കൊണ്ട് നിന്നെ മറക്കുമ്പോളെ, ആ ലോകത്തിന് ആർക്കു വേണ്ടിയാണ് സ്വർഗം മറക്കുന്നത്? ആ ലോകത്ത് ആർക്കു വേണ്ടിയാണ് അല്ലാഹുവിനെ മറക്കുന്നത്? ആർക്കു വേണ്ടിയാ? ലേ അവസാന സമയത്ത്, അവസാന ഇത്രയും ത്യാഗം അനുഭവിച്ചിട്ട് അവസാന സമയത്ത് പോലും അവർക്കൊക്കെ ആശങ്കയാണ്, അള്ളാഹുവെ കിട്ടുമോ, സ്വർഗം കിട്ടുമോ എന്ന്. 5 വക്ത് നിസ്കരിച്ച് ബാക്കിയുള്ള അമലുകളൊക്കെ ചെയ്തിരിക്കുന്നവരെ, ഒരു ഹദീസ് ഞാൻ പറഞ്ഞു, കുടുംബ ബന്ധം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനെ ചേർത്തേ പറ്റുള്ളൂ. ഇന്നത്തെ രാത്രിയിൽ കഴിയുമെങ്കിൽ അങ്ങനെ, പാതിരാത്രിയാണ് അവർക്ക് ബുദ്ധിമുട്ടാകുമെങ്കിൽ, നാളെ രാവിലെ നേരം സുബഹി നിസ്കരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ് പരിപാടി, കൂടപ്പറപ്പിൽ ആരോടെങ്കിലും പിണക്കമുള്ളവരുണ്ടെങ്കിൽ ഫോണിലൂടെയെങ്കിലും സലാമു അലൈക്കും, ദ്വാരക്കണം, ഞാൻ പിണക്കമായിരുന്നു നിങ്ങളോട്, പല വ്യക്തിപരമായ കാര്യങ്ങളുണ്ടായിരുന്നു. ചിലപ്പോൾ തിരിച്ച് ചീത്ത വിളിക്കുമായിരിക്കാം, ചിലപ്പോൾ തിരിച്ച് പരിഹസിക്കുമായിരിക്കാം. ആയിക്കോട്ടെ, അള്ളാഹുവിൻ്റെ കോടതിയിൽ നിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ അങ്ങനെ ഒരു വാക്ക്. സമയം കിട്ടിയാൽ ഞാൻ ഭാര്യയും മക്കളുമായിട്ട് വരുന്നുണ്ട്, ആട്ടിയിറക്കിയാലും ഞാൻ വരും. അതാണ് താഴ്മ. ഇസ്ലാം അങ്ങനെയാണല്ലോ. കല്ലെറിഞ്ഞ അബൂജഹലിന് പനി വന്നപ്പോൾ കരഞ്ഞുകൊണ്ട് കാണാൻ ഓടിയ ലോകത്തിൻ്റെ നായകനെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ഉമ്മ നിന്നെ ചീത്ത വിളിച്ചാലെന്താ, ഉപ്പ നിന്നെ ആട്ടിയോടിച്ചാലെന്താ, സഹോദരിമാര് കുറ്റപ്പെടുത്തിയാലെന്താ, പുറത്തു കൊടുക്കാൻ നിനക്ക് കഴിയാത്തതെന്താ, പുറത്തു കൊടുക്കാൻ കഴിയാത്തതെന്താ, പിന്നെ എന്ത് പ്രവാചക പ്രേമിയ, പിന്നെ എന്ത് ആദർശശാലിയ നീ. കഴിയണം നമുക്ക്, ആരോടും നമുക്ക് പിണക്കമില്ല, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരോട്, ഉമ്മ ഉപ്പ വഴിയായുള്ള ബന്ധുമിത്രാദികളോട് വിനയത്തോടെ, താഴ്മയോടെ, ഇണക്കത്തോടെ ഇൻഷാല്ലാ പെരുമാറണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അത് ഒരു ഹദീസായി. പെട്ടെന്ന് നമ്മുടെ സർവ അമലും ബാത്തിലാക്കുന്നു. അടുത്ത മറ്റൊരു രംഗം, അല്ലാഹുവും റസൂല് പറയുകയാ, ലാ യദ്ഖുലുൽ ജന്നത നമ്മാം, ലാ യദ്ഖുലുൽ ജന്നത നമ്മാം, യേശുണി പറയുന്നവർക്ക് സ്വർഗമില്ല. അവന്റെ തഴമ്പിനെത്ര കട്ടിയുണ്ടാവട്ടെ, അവൻ നാട്ടിലെത്ര അറിയപ്പെട്ടവനാകട്ടെ, അവൻ പള്ളി പരിപാലകനാകട്ടെ, അവൻ പള്ളി നിയന്ത്രിക്കുന്നവനാകട്ടെ, അവൻ സംഘടന വളർത്തുന്നവനാകട്ടെ, അവൻ അനാഥ മക്കളുടെ കണ്ണീരൊപ്പുന്നവനാകട്ടെ, യേശുണി പറയുന്നവൻ
ഇവിടെ പറയുന്നത് കേട്ടിരുന്ന് അങ്ങനെയാണോ ആയിഷ? ആ ശരി, അല്ലെങ്കിൽ റംല അങ്ങനെയാ എന്ന് പറഞ്ഞ് ഇവിടെ കൂടെ നിൽക്കും. നേരെ അപ്പുറത്ത് പോയിട്ട് പറയും, റംല നിന്നെ കുറിച്ച് ഞാൻ നല്ലതൊക്കെ പറഞ്ഞപ്പോഴും ആയിഷ ശ്രദ്ധിച്ചില്ല, അവളങ്ങനെയാണ്. അപ്പോ ഇവളെയും അവളെയും തമ്മിലടിപ്പിക്കുന്നു. ഇതിനാണ് ഏഷണി എന്ന് പറയുക. തടംപിട്ട് കാര്യമില്ല. ഇതിലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലാഹുവിന്റെ റസൂല് വെക്കുന്ന സീലാണ്, ലാ യദ്ഖുൽ ജന്നത്ത നമ്മാ. നീ ഏഷണിക്കാരിയാണോ, ഏഷണി പറയുന്നവനാണോ? ഈ സ്ത്രീകളെ കുറിച്ച് മാത്രമല്ല, നിങ്ങൾ ഈ പുരുഷന്മാർ പള്ളിയിലേക്ക് പോയാൽ, നിസ്കാരം കഴിഞ്ഞാൽ, മഅരിബ് കഴിഞ്ഞാൽ, ഇശാ വരെ പള്ളിയുടെ നടയിൽ കെട്ടിയിരിക്കുന്ന സ്ഥലത്ത്, മണത്തലയിലും അകലാടും ഒക്കെ പള്ളിയുടെ മുമ്പ് ധാരാളം സ്ഥലങ്ങളുണ്ട്. ഇഷ്ടം പോലെ നമുക്ക് സ്ഥലമായി അല്ലേ? സ്ഥലമില്ലെങ്കിൽ എങ്ങനെ നടത്തുന്ന അയ്യാണ്ടി മേളം? അങ്ങനെ സ്ഥലമായി, നുണ പറയാൻ പള്ളിയുടെ നടയിൽ നമുക്ക് സ്ഥലമായി. വന്നിരുന്നുകൊണ്ട് എത്ര പേരെ നമ്മൾ കുറ്റപ്പെടുത്തുന്നു, പരസ്പരം തമ്മിലടിപ്പിക്കുന്നു. ഇവിടെ നിന്ന് ചിരിച്ചുകൊണ്ട് പറയും, അപ്പുറത്ത് പോയി ഇതേ വർത്തമാനം കരഞ്ഞുകൊണ്ട് പറയും. ഇതാണ് ഏഷണിക്കാർ. ഏഷണി പറയുന്ന സഹോദരിമാരെ, നരകത്തിൽ നിന്റെ അദാബിനെ കുറിച്ച് ഹസൻ ബസ്രി റളിയല്ലാഹു തആല പറഞ്ഞ് കരഞ്ഞരണ്ടെന്നറിയോ? തന്റെ പ്രിയപ്പെട്ട അനുചരവൃന്ദങ്ങളോട് അറിയിച്ചു കൊടുക്കുകയാ, ഏഷണിക്കാരിയാണ്, ഏഷണിക്കാരനായ മയ്യത്തിനെ അല്ലാഹുവിന്റെ പള്ളിപ്പറമ്പിന് കൊണ്ടുവച്ച തലയുടെ ഭാഗത്തുനിന്ന് കാലിന്റെ ഭാഗത്തുനിന്ന് തീ കത്തിക്കപ്പെടുമെന്നാണ്. മൊത്തത്തിൽ തീയിലേക്ക് എടുത്തെറിഞ്ഞാൽ വലിയ വേദന ഉണ്ടാവൂല, പക്ഷേ വിരൽ തുമ്പ് മുതൽ ഉച്ചി വരെയും, ഉച്ചി മുതൽ വിരൽ തുമ്പ് വരെയും കത്തിച്ചാൽ അതൊരു വല്ലാത്ത വേദനയാണ്. വിറക് കൊളുത്തി വെട്ടോളൊഴിച്ച് കത്തിക്കുന്ന ലാഘവത്തോടെ നിന്റെ മയ്യത്തിനെ കബറിന്റെ അകത്തിട്ട് കത്തിക്കും. രണ്ടുപേരെ തമ്മിലടിച്ച അടുപ്പിച്ചവർക്ക് രണ്ടു ഭാഗത്തു നിന്നും തീ വരുമത്രേ. മാത്രമല്ല, നാളെ അല്ലാഹുവിന്റെ പരലോകത്ത് അവരെ മുഖം കൊത്തി നടത്തുന്നതാ. മാത്രമല്ല, നരകത്തിന്റെ രണ്ട് നാക്കാണ്, നരകത്തിന്റെ രണ്ട് നാക്കാണ് അവർക്കെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നരകത്തിന്റെ തീയാലുള്ള രണ്ട് നാക്ക് അവർക്ക് അള്ളാഹു ഫിറ്റ് ചെയ്തു കൊടുക്കുകയാണ്. എന്ത് ചെയ്താൽ? തമ്മിലടുപ്പിച്ചാൽ, സംഘടനകളെ തമ്മിലടുപ്പിച്ചാൽ, പള്ളികളെ തമ്മിലടുപ്പിച്ചാൽ, പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ, കുടുംബങ്ങളെ തമ്മിലടുപ്പിച്ചാൽ, ബന്ധങ്ങളെ മുറിച്ചു കളഞ്ഞാൽ അവർക്കാണ് ഇത് കിട്ടുന്നത്. ചിന്തിക്കുക, സ്വർഗത്തിന് യോഗ്യതയുണ്ടോ? സംസാരം ശ്രദ്ധിക്കണ്ടേ? കുടുംബബന്ധം ചേർക്കണ്ടേ? ഇതെല്ലാം കഴിഞ്ഞിട്ട് സ്വർഗത്തിൽ കടക്കാത്ത മറ്റൊരാള് മൻകാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബ്ര, അണുവളവ് അണുവളവ് എന്ന് പറഞ്ഞോ, അടുക്കളയിൽ അടപ്പിക്കപ്പെട്ടിരിക്കുന്ന കടുകുമണിയുണ്ടല്ലോ, ആ കടുകുമണിയോളം അളവ് അഹങ്കാരം നിന്റെ മനസ്സിലുണ്ടോ? അവന് സ്വർഗമില്ലോ, സ്വർഗമില്ല. ഇത് പറയുന്നതാരാ? മുത്തുനബിയാ. അകലാടുള്ള പെങ്ങളെ, നിന്റെ ഭർത്താവ് കാസുകാരനായതുകൊണ്ട് നിന്റെ മനസ്സിൽ അഹന്തയുണ്ടോ? പൊന്നുപോലെ നീ ധരിക്കുന്ന വസ്ത്രം വില കൂടിയതാ, നീ കടിക്കുന്ന ഭക്ഷണം രുചികരമായതാ, നിന്റെ തീവ്രം സന്തോഷമായതാ, അതുകൊണ്ട് നിനക്ക് അഹങ്കാരം വന്നോ? പെങ്ങളെ, സ്വർഗമില്ല മോളെ, സ്വർഗമില്ല. ഞാൻ അബൂദാബിയിലെ ബിസിനസ്മാനാ, ഞാൻ ദുബായിയുടെ ഷെയ്ഖിന്റെ അടുത്തയാളാ, ഞാൻ സൗദി രാജാവിന്റെ അടുത്തയാളാ, കോടികൾ കയ്യിൽ ടമ്മാനമാടുന്നവനാ, ഏതറ്റം വരെ പോകാനും എനിക്ക് ബന്ധങ്ങളുണ്ടെന്ന് പറഞ്ഞ് ചാവക്കാടിന്റെ പരിസരത്ത് അഹങ്കരിക്കുന്നവരെ, 30 പേര് നിസ്കരിക്കുന്ന പള്ളിയുടെ പ്രസിഡന്റായാ പിന്നെ എവിടെ വന്നാലും സ്ഥാനം വേണമെന്ന് വാശി പിടിക്കുന്നവരെ, 10 പേരുള്ള ഒരു സംഘടനയുടെ മെമ്പറാക്കിയോ പിന്നെ ചാവക്കാട് ഞാൻ കഴിഞ്ഞിട്ട് ആരുമല്ലെന്ന് പറയുന്നവരെ, എവിടെയാണ് ഏത് ലോകത്തോട് പൊന്നുമോരെ ജീവിക്കുന്നത്? അല്ലാഹുവിന്റെ റസൂല് പറയുകയാ, ഇല്ല നിനക്ക് സ്വർഗമില്ല. ആരാ പറയുന്നത്? പട്ടിണി കിടന്നുകൊണ്ട് വിശപ്പടക്കാ നിവർത്തിയില്ലാതെ വേദന വന്നപ്പോ കൈകൊണ്ട് തടകിപ്പോയ നബിയാ, കിടന്ന വിരിപ്പിന്റെ ഈന്തപ്പനയുടെ നാരിന്റെ അടയാളം മുതുകിൽ വന്നപ്പോ കരഞ്ഞപ്പോ ഉഹുദ് മലയാണ് പറഞ്ഞത്, യാ റസൂലല്ലാഹ്
ഞാൻ സ്വർണമായി തരട്ടെ നബിയേ. അല്ലാഹു റസൂല് പറഞ്ഞു വേണ്ട, ആ മുത്ത് നബിയാ പറയുന്നത്, അഹങ്കാര ഒരു അണു അളവ് മനസ്സിൽ വന്നാൽ ഞാൻ നല്ല പ്രവാചകനാണ് തരക്കേടില്ല, ഞാൻ നല്ല മുദരിസാണ് തരക്കേടില്ല, ഞാൻ നല്ലൊരു ഹാജിയാരാണ് തരക്കേടില്ല എന്ന് പറഞ്ഞ് അഹങ്കാരത്തിന്റെ വിഷവിത്തുകൾ മനസ്സിന്റെ കത്ത് പാകിയിട്ട് നടന്നോ ലോ യദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ നിനക്ക് സ്ഥാനമില്ല നബിയുനാ മുഹമ്മദ് മുസ്തഫ. അല്ലാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ. അല്ലാഹുവേ നീ ഞങ്ങളെ കാത്തിരക്ഷിക്കണേ. അല്ലാഹ് ഏറ്റവും നല്ല വിനയമുള്ളവരായി, ഏറ്റവും നല്ല താഴ്മയുള്ളവരായി സ്വർഗം ചോദിക്കാൻ അർഹതയുള്ളവരായി ആദ്യം മാറണം. എന്നിട്ടേ സ്വർഗത്തെ നമുക്ക് ആഗ്രഹിക്കാൻ പറ്റുള്ളൂ. നമുക്കറിയാൻ കഴിയില്ല, നമുക്കറിയാൻ കഴിയില്ല ആർക്കൊക്കെയാണ് അള്ളാഹു സ്വർഗം കൊടുക്കുന്നതെന്നറിയാൻ കഴിയില്ല. ചിലപ്പോ പുറമേ അതിൻ്റെ രൂപങ്ങളും ഭാവങ്ങളും അടയാളങ്ങളും ഒന്നും ഉണ്ടാവില്ല. അടുപ്പിടപെടകുമ്പോഴേ നമുക്കറിയാൻ കഴിയുള്ളൂ അവൻ സ്വർഗത്തിന്റെ ആളാ. അവൻ അല്ലാഹുവിനെ കുറിച്ച് പറയുമ്പോൾ ഒരു ആവേശമാ, അല്ലാഹുവിന്റെ റസൂലിനെ കുറിച്ച് പറയുമ്പോൾ ഒരു പ്രത്യേകമായ താല്പര്യമാണ്, അല്ലാഹുവിന്റെ ഖുർആനെ കുറിച്ച് പറയുമ്പോൾ ഒരു അദമ്യമായ അഭിനിവേശമാണ്. അതുകൊണ്ട് അവന് സ്വർഗം കിട്ടുമെന്ന് അടുത്ത് ഇടപെടകുമ്പോഴേ ചിലപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. ബഹുമാനപ്പെട്ട ഇമാമുന വസാലി റളിയല്ലാഹു തആല പറയുകയാണ്, ഒരു നാട്ടിൽ അറിയപ്പെട്ട ആർക്കും അറിയില്ല അയാൾ ഈമാനുള്ളയാളാണ്, നിസ്കരിക്കുന്നയാളാണ്, അല്ലാഹുവിനെ പേടിക്കുന്നയാളാണ്, അങ്ങനെ ഒരു വിവരവും അയാളെ കുറിച്ച് ആർക്കും അറിയില്ല. എല്ലാവരും വളരെ വൃത്തികെട്ട മനുഷ്യനായി കരുതിയിരുന്ന ഒരാൾ. അയാളും മരണപ്പെട്ടു പോയപ്പോൾ ആലിമീങ്ങൾ പരസ്പരം കൂടി ആലോചിച്ചു, എങ്ങനെ അയാളുടെ വീട്ടിൽ പോയി നിസ്കരിക്കും? അയാൾ മുസ്ലിമാണ് എന്ന് ജനങ്ങൾ പറയുന്നതല്ലാതെ പള്ളിയുമായി ഒരു ബന്ധമുള്ളതായി നമുക്കറിയില്ല, ദീനുമായി ബന്ധമുള്ളതായി നമുക്കറിയില്ല. അതുകൊണ്ട് അയാളുടെ മയ്യത്ത് സംസ്കരണ മുറകളിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന ഒരു തീരുമാനം പ്രിയമുള്ളവരെ എടുത്തു. അങ്ങനെ ഒരു തീരുമാനം എടുത്തു എല്ലാവരും മഹല്ലടിസ്ഥാനത്തിൽ. അങ്ങനെ ഒരു തീരുമാനം, അങ്ങനെ ഒരു തീരുമാനം വരുന്നതിനെ തൊട്ട് അള്ളാഹു നമ്മയൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ ഒരു തീരുമാനം വന്നാൽ കഷ്ടപ്പാടാണല്ലോ അല്ലേ. പള്ളികളിലൊക്കെ എപ്പോഴും നല്ല തന്മയത്വത്തോടുകൂടി മഹല്ലുമായി നമ്മൾ ഇടപെടണം, മഹല്ലിന്റെ കാര്യങ്ങളുമായി സഹകരിക്കണം, അനാവശ്യങ്ങൾ കണ്ടാൽ ശബ്ദിക്കണം, അത് വേറെ കാര്യം. എപ്പോഴും മഹല്ലിന്റെ ഒത്തൊരുമ നമുക്ക് അനിവാര്യ ഘടകമാണ്. അങ്ങനെ ഉസാരി ഇമാമ് പറയുന്നു, പള്ളികൾ ആ മനുഷ്യന്റെ മയ്യത്ത് സംസ്കരണ മുറകളിൽ ആരും പങ്കെടുക്കാൻ പാടില്ല. അടിസ്ഥാനപരമായി തീരുമാനിച്ചു, ഭാര്യ മാത്രമേ ഉള്ളൂ വീട്ടിൽ. അയാൾ മരണപ്പെട്ടു പോയപ്പോൾ പ്രിയപ്പെട്ട ഭാര്യ കുറെ നേരം കാത്തിരിക്കുകയാ, ആരും വരുന്നില്ല. അല്ലാ സാധാരണ ഒരു മരണം നടന്നാൽ അടുത്തുള്ള ബന്ധുക്കൾ ഓടി വരികയാണ്, അയൽവാസികൾ വേഗം വരികയാണ്, ജനങ്ങളെ ഇരുപ്പാർ കസേരയിടുകയാണ്, പള്ളിയുമായി ബന്ധപ്പെട്ട് കബറ് വെട്ടാൻ ആളെ വിളിക്കുകയാ. എന്തൊക്കെ കാര്യങ്ങളാ ചെയ്യുന്നത്, ഇവിടെ ആരും വന്നില്ല. അല്ലാ ആ ഭർത്താവിനെ കുളിപ്പിക്കാൻ വേണ്ടി പ്രിയപ്പെട്ട ഭാര്യ തന്നെ ഒരുങ്ങുകയാ, ആരോരുമില്ലാത്ത ഒരവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല. അല്ലാ നൂറുകണക്കായ ആലിമീങ്ങളെയും ഹാഫിദീങ്ങളെയും നീ ഇഷ്ടപ്പെടുന്നവരെയും നമ്മുടെ മയ്യത്ത് സംസ്കരണ മുറകൾക്ക് നീ തന്ന് അനുഗ്രഹിക്കണേ. അല്ലാ ആ പ്രിയപ്പെട്ട സഹോദരന്റെ മയ്യത്ത് ഭാര്യ കുളിപ്പിക്കുകയാണ്, എവിടെയാണ് കൊണ്ടുപോയി അടക്കുക, പള്ളികളിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. ആ പ്രിയ സഹോദരന്റെ മയ്യത്ത് തോളത്തെടുക്കുകയാണ് ഭാര്യ, തോളത്തെടുത്ത് വെച്ചുകൊണ്ട് മരുഭൂമിയിലേക്ക് നടന്നു പോവുകയാണ്. ജനങ്ങളെല്ലാം മാറി നിൽക്കുകയാ, ജനങ്ങളൊക്കെ മുഖം തിരിച്ചു കളയുകയാ, ഒരാളുപോലും ആ മയ്യത്ത് കാണാൻ വരുന്നില്ല. ആ മയ്യത്ത് കൊണ്ടുപോയി മരുഭൂമി ഒരു ഭാഗത്ത് സുബ്ഹാനല്ലാഹ് അതേ രണ്ട് കൈകൾ കൊണ്ട് കന്തിന്റെ മരച്ചില്ലകളുടെ കഷണം കൊണ്ട് മരുഭൂമിയിലെ മണ്ണിങ്ങനെ മാന്തിയെടുക്കുകയാ. എന്നിട്ട് ആ മയ്യത്തിനെ ഇറക്കി വെക്കാ പോകുമ്പോ അതാ ദൂരത്ത് നിന്ന് ഏറ്റവും നല്ല പ്രകാശമുള്ള ഈമാന്റെ പവറുള്ള പ്രകാശത്തിന്റെ പ്രഭയുള്ള മുഖവുമായി മഹാനായ ഒരു മനുഷ്യൻ കടന്നു വരികയാ. നല്ല ഒരു മനുഷ്യൻ, നിറഞ്ഞ ദാടിയുള്ള, ദാടിയിൽ ചെറിയ നരകളുള്ള, നല്ല ഈമാന്റെ പ്രകാശമുള്ള മുഖവുമായി ഒരു മഹാനായ വലിയ നടന്നു വന്നിട്ട് ഈ പെണ്ണിനോട് പറയുകയാണ്,
ഈ മയ്യത്തുമായി ബന്ധപ്പെട്ട സർവകാര്യങ്ങളും ഞാൻ ചെയ്തുകൊള്ളാം, നീ മാറി നിൽക്കണം. അത്ഭുതപ്പെട്ടു, റബ്ബേ എന്തായി നടക്കാൻ പോകുന്നത്, എന്തായി നടക്കാൻ പോകുന്നത്. നാട് മുഴുവനും അറിഞ്ഞു. 10, 30, 40 കൊല്ലമായി ആ ജനങ്ങളൊക്കെ കാണാൻ ആഗ്രഹിച്ചിരുന്ന ഏറ്റവും വലിയ സൂഫിയായ ഒരു മനുഷ്യനായിരുന്നു അത്. അയാള് നമ്മൾ ആരും പോകാത്ത മരണ വീട്ടിലെ മയ്യത്തിന്റെ കർമ്മം ചെയ്യാൻ മരുഭൂമിയിൽ വന്നിരിക്കുകയാണെന്നറിഞ്ഞപ്പോൾ ആ നാട്ടിലുള്ള മുഴുവൻ ജനങ്ങളും മരുഭൂമിയിലേക്ക് ഓടുകയാണ്. എല്ലാവരും ഒരാളൊടിവില്ലാതെ സർവരും ഓടിയെത്തിയപ്പോൾ ആ നാട്ടിലെ ഏറ്റവും വലിയ മയ്യത്ത് നിസ്കാരം ആ മരുഭൂമിയിൽ നടന്നു. ഒരാളും പോവില്ല എന്ന് മഹല്ല് തീരുമാനിച്ചു. ഒരാളും തിരിഞ്ഞു നോക്കരുതെന്ന് മഹല്ല് തീരുമാനിച്ചിട്ട് ആ മരുഭൂമിയിൽ അന്ന് വരെ നടന്നതിൽ വെച്ച് ഏറ്റവും വലിയ മയ്യത്ത് നിസ്കാരം നടന്നു. നേതൃത്വം കൊടുത്തതാരാ? ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ സൂഫിയായ മനുഷ്യൻ മയ്യത്ത് നിസ്കരിച്ചു. എന്നിട്ട് ഇത്രയും ജനങ്ങളുടെ നേതൃത്വത്തിൽ ആ മരുഭൂമിയുടെ മണ്ണിൽ കബറടക്കി. ജനങ്ങളോട് അയാൾ പിരിഞ്ഞു പോകാൻ പറഞ്ഞു. ചുരുക്കം ചില സഹോദരങ്ങൾ ആ മരുഭൂമിയുടെ ഭാഗത്ത് തങ്ങി നിന്നു. ഈ സൂഫിയായ മനുഷ്യൻ പ്രിയപ്പെട്ട ഈ സഹോദരിയോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ഭർത്താവ് വലിയ ഉന്നതമായ പദവിയിലാണ്. ആ പെണ്ണ് കരയാൻ തുടങ്ങി. അല്ലാഹുവേ, ജനങ്ങളെ മറത്തുപോയ എന്റെ ഭർത്താവിനെ നീ എങ്ങനെയാണല്ലാ ഇഷ്ടപ്പെട്ടു പോയത്, നീ എങ്ങനെയാണ് പടച്ചോരെ ഇഷ്ടപ്പെട്ടു പോയത്. സൂഫിയായ മനുഷ്യൻ ചോദിക്കുകയാണ്, നിന്റെ ഭർത്താവിൽ പ്രത്യേകതയായി നീ കണ്ട വല്ല സ്വഭാവങ്ങളുമുണ്ടോ? ആ പെണ്ണ് കരയാ തുടങ്ങുകയാ. കരഞ്ഞുകൊണ്ട് ഒന്നാമത് പറയുന്നു, എന്റെ പ്രിയപ്പെട്ട തങ്ങളേ, ഇന്ന് വരെ ആരോടും ഞാനത് പറഞ്ഞിട്ടില്ല, ഒരാൾക്ക് പോലും ആ രഹസ്യമറിയില്ല. എന്റെ ഭർത്താവിൽ ഞാൻ കണ്ട 3 പ്രത്യേക ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോ എന്റെ കണ്ണ് നിറഞ്ഞു പോവുകയാണ്. എന്റെ ഭർത്താവിന്റെ മയ്യത്തിൽ ആരും വരാതിരുന്നപ്പോ ഞാൻ ചിന്തിച്ചു പോയി, അല്ലാ, എന്റെ ഭർത്താവാ പ്രധാനമുള്ള 3 കർമ്മങ്ങൾ ചെയ്തിട്ട് പോലും ഒരാൾ പോലും തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ. സങ്കടത്തോടെയാ തങ്ങളെ ഞാ മരുഭൂമിയിലേക്ക് എന്റെ ഭർത്താവിന്റെ മയ്യത്ത് കൊണ്ടുവന്നത്. ആ പെണ്ണ് പറയുന്ന ഒന്നാമത്തെ പ്രത്യേകത എന്തെന്നല്ലേ, എല്ലാ ദിവസവും എന്റെ കൂടെ എന്റെ ഭർത്താവ് കിടക്കുകയാ, ഇന്ന് കൂടെ എന്റെ ഭർത്താവ് കിടക്കുകയാ. അങ്ങനെ കിടന്നിട്ട് കുറെ സമയം ഞാൻ കഴിയുമ്പോ എന്റെ ഭർത്താവിനെ കാണുന്നില്ല. എന്നും അങ്ങനെ തന്നെയാണ്, എന്നും അങ്ങനെ തന്നെയാണ്. എന്റെ കണ്ണിൽ ഉറക്കം തെട്ടിയെന്നറിഞ്ഞാ എന്റെ ഭർത്താവ് എഴുന്നേൽക്കുകയാണ്, എന്നിട്ട് നിസ്കരിക്കുന്നരെന്ന് ഞാൻ കാണൂല്ല. മുസല്ല വിരിച്ചിട്ട് നിസ്കരിക്കാൻ വേണ്ടി അന്ന് ഉപയോഗിച്ചിരുന്ന തുണിയാണെങ്കിൽ അത് വിരിച്ചിട്ട് അതിന്റെ മുകളിൽ നിന്നിട്ട് ഒന്നുമെല്ലാം എടുത്തുകൊണ്ടുവന്ന് അതിന്റെ മുകളിൽ നിന്ന് 2 കൈയും ഉയർത്തിയിട്ട് കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് തങ്ങളെ. എന്താ പറഞ്ഞിരുന്നെന്നറിയോ? അല്ലാഹുമ്മ അയ്യു സവായ മിൻ സവായ ജഹന്നം. റബ്ബേ, നരകത്തിന്റെ ഏറെ കുഴിയാണ് ഈ പാവിക്ക് വേണ്ടി നീ തന്നിട്ടുള്ളത് തമ്പുരാറേ. ഒരുപാട് അമലുകൾ ചെയ്യാൻ കഴിയുന്നില്ലല്ലോ. രാവിലെ ഞാനും ഉദരപൂരണത്തിന് വേണ്ടി ഇറങ്ങിപ്പോയാൽ രാത്രിയാണ് മടങ്ങി വരുന്നതല്ലോ. എന്റെ ഇസ്ലാമിയത്തിനെ കുറച്ച് ജനങ്ങൾക്കറിയില്ല. അതുകൊണ്ട് ഒന്നും ചെയ്യാത്ത ഒരമലിനും സമയം ലഭിക്കാത്ത എന്ന ഏത് നരകത്തിന്റെ കുടിയിലാണ് റബ്ബേ വലിച്ചെറിയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുമായിരുന്നു. അകലാട് മണ്ണിന്റെ പരിശുദ്ധമായ റിയാനിന്റെ മജ്ലിസിൽ വന്നോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് ചോദിക്കുകയാ, ഒരു തുള്ളി കണ്ണീര് വന്നിട്ടുണ്ടോ പൊന്നുമോളെ? സീരിയല് കണ്ട് കരയുന്നവളെ, നോവല് വായിച്ച് കരയുന്നവരെ, മരണ വീട്ടിൽ പോയി കരയുന്നവരെ, നിന്റെ വീട്ടിന്റെ അകത്തിരുന്ന് രാത്രിയിൽ മക്കളറിയാറ്, ഭർത്താവ് അറിയാറ്, ഭാര്യ അറിയാറ്, കുടുംബം അറിയാറ്, ഒറ്റയ്ക്കിരുന്നു കൊണ്ട് നിന്റെ പടച്ചോരോട് കരയാ, ഇന്ന് വരെ നിനക്ക് കിടന്നിട്ടുണ്ടോ? രണ്ടാമത്തെ പ്രത്യേകത എന്താ? ആ പെണ്ണ് പറയുകയാ, സുബഹിന്റെ സമയത്ത് ഇന്ന് വരെ എന്റെ ഭർത്താവ് ഉറങ്ങുന്നത് ഞാൻ കണ്ടിട്ടില്ല.
കണ്ടോ, ഇന്ന് വരെ സുബഹിന്റെ സമയത്ത് എന്റെ ഭർത്താവ് ഉറങ്ങുന്നത് ഞാൻ കണ്ടിട്ടില്ല. എല്ലാ വക്കത്തും നിസ്കരിക്കും സുബഹി ഒഴിച്ച്. എത്ര പേരാ ഉള്ളത്? എത്ര പേരാ ഉള്ളത്? എല്ലാ വക്കത്തും നിസ്കരിക്കും സുബഹിയുടെ കാര്യം പോക്കാം. പള്ളിയിലാകട്ടെ വീട്ടിലാകട്ടെ ആ സമയത്തൊന്ന് കുനിഞ്ഞു നൂരാൻ അല്ലേ, കുളിച്ചിട്ടാണെങ്കിൽ അങ്ങനെ, തണുപ്പത്ത് ഒലുകൊടുത്തിട്ടാണെങ്കിൽ അങ്ങനെ, ആ സമയത്ത് രണ്ടരക്കാത്ത് നിസ്കരിച്ച് നിർഹൃതിയോടുകൂടി കിടക്കാൻ എന്തോ ഒരു ആനന്ദമാണ്. ആ സമയത്ത് എൻ്റെ ഭർത്താവ് ഉറങ്ങുന്നത് ഇന്ന് വരെ എൻ്റെ കുടുംബജീവിതം തുടങ്ങിയത് മുതൽ ഇന്നും മരിക്കുന്നത് വരെ ഞാൻ കണ്ടിട്ടില്ല. ആ സമയത്ത് ഞെട്ടി ഉണരാറാണ് പതിവ്, ഉറങ്ങിയിട്ടില്ല. മൂന്നാമത്തെ പ്രത്യേകത എന്താന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട സഹോദരന്റെ ഭാര്യ പറയുകയാ, മൂന്നാമത്തെ പ്രത്യേകത എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഇന്ന് എന്റെ വീട്ടിലേക്ക് വൈകുന്നേരം ജോലി കഴിഞ്ഞ് മടങ്ങി വന്നാൽ ഒന്നെങ്കിൽ ഒരു യത്തീമുണ്ടാകും, അല്ലെങ്കിൽ രണ്ട് യത്തീമക്കൾ ഉണ്ടാകും, ഇല്ലെങ്കിൽ ഒരു പാവപ്പെട്ടവരുണ്ടാകും, ഇല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരനുണ്ടാകും. എന്നിട്ട് കൊണ്ടുവന്നിട്ട് പറയും, അവിടെ മുറ്റത്തിരുത്തിയിട്ട് വീടിന്റെ മുമ്പറത്തിരുത്തിയിട്ട് അകത്തേക്ക് കടന്നു വന്നിട്ട് പറയും, പെണ്ണേ എനിക്ക് തരാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഭക്ഷണമുണ്ടല്ലോ, ആ ഭക്ഷണം എന്റെ പൊന്നുപോക്ക് എന്റെ ഈ കൊണ്ടുവന്ന യത്തീമിന്, ഈ കൊണ്ടുവന്ന മിസ്കീന് കൊടുത്തുകൊള്ളുക എന്ന് പറയുമായിരുന്നു തങ്ങളെ. ഓർക്കണം നമ്മള്, ഈ മൂന്ന് ഗുണമുള്ളത് കൊണ്ട് എല്ലാമല്ല പുറത്തു തരുമെന്നല്ല, പക്ഷേ ചില സമയത്ത് നീ ചെയ്യുന്ന ചില നന്മയുണ്ടല്ലോ, അത് ഏത് നന്മയെന്ന് പറയാൻ കഴിയില്ല. അതിന് പകരമായി സർവതെമ്മാടിപ്പരങ്ങളും അല്ല പൊറുക്കുന്നോര്, അല്ല പൊറുക്കുന്നോര്, അല്ലാഹു ഏറ്റവും അധികം പുറത്തു കൊടുക്കുന്നവനും കാരുണ്യവാനുമാണ്. പിന്നെന്തിനു പേടിക്കണം? തൗബ ചെയ്തിട്ട് നല്ല ഒരു വഴി തിരഞ്ഞെടുത്തൂടെ? മൂന്നാമത്തെ മാർഗം പറഞ്ഞത് എന്താ? എന്റെ മുമ്പിൽ വരുന്ന, എന്റെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന യത്തീം, എന്റെ ഭർത്താവിന് കൊടുത്തിരുന്ന ഭക്ഷണം, വെച്ചിരുന്ന ഭക്ഷണം അവർക്ക് വേണ്ടി ഞാൻ കൊടുക്കും. അതിന് പകരം അള്ളാഹു കൊടുത്തില്ലേ ആ നാട്ടിലെ ഏറ്റവും വലിയ മയ്യത്ത് നിസ്കാരം, ജനനിബിഡമായി ആലിമീങ്ങൾ ഹാഫിളീങ്ങൾ സൂഫിയാക്കൾ മുഴുവൻ പേരും നിറഞ്ഞു കവിഞ്ഞ ആ മരുഭൂമിയിലെ മയ്യത്ത് നിസ്കാരം. നമുക്കും ആള് വേണം, നമുക്കും ആള് വേണം പ്രിയമുള്ളവരെ. മരിക്കുന്നതിന് മുമ്പ് ഈ ദുനിയാവിൽ നീ നിർമ്മിക്കുന്ന ഭവനമല്ലാതെ മരണത്തിന് ശേഷം നിനക്കില്ല, മരണത്തിന് ശേഷം നിനക്കില്ല. മരിക്കുന്നതിന് മുമ്പ് നീ ധരിക്കുന്ന, മരിക്കുന്നതിന് മുമ്പ് നീ നിർമ്മിക്കുന്ന ഭവനമാണ് മരണത്തിന് ശേഷം നിനക്ക് താമസിക്കാനുള്ളതെന്ന് മഹാന്മാരായ സൂഫിയാക്കൾ വ്യക്തമായി പറഞ്ഞു തരികയാ. നിങ്ങൾ പണിഞ്ഞ ഭവനം ചിലപ്പോൾ നല്ല അടിപൊളി വീടായിരിക്കും. കണ്ടന്തറയിൽ ഞാൻ പോയി ഒരു വീട്ടിൽ, നല്ല മനോഹരമായ ഭവനം. സിദ്ദീഖ് എന്ന സഹോദരൻ, അള്ളാഹു ആ സഹോദരന്റെ ഭവനത്തിൽ ബറക്കത്ത് കൊടുക്കുമാറാകട്ടെ. ഭംഗിയിലല്ല, ആത്മീയമായ ഭംഗി ആ ഭവനത്തിന് അള്ളാഹു കൊടുക്കട്ടെ. അത് ദുനിയാവിലെ വീടാണ്. എനിക്ക് വീടുണ്ട്, നിങ്ങൾക്ക് വീടുണ്ട്, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഭവനങ്ങളുണ്ട്. അത് ദുനിയാവിലെ വീടാണ്. പക്ഷേ ആ ദുനിയാവിൽ നിങ്ങൾ നിർമ്മിക്കുന്ന വീടാണ് ആഖിറത്തിൽ നിങ്ങൾക്കുള്ളതെന്ന് പറഞ്ഞത്, നമ്മൾ താമസിക്കുന്ന വീടിനെ കുറിച്ചല്ല പറയുന്നത്. ആത്മീയ വീടാണ്, ആത്മീയ വീടാണ്, ആത്മീയ വീടാണ്. മണവറയുടകത്തിരുന്ന് ഇറങ്ങിപ്പോയ ഹല്ലല റളിയല്ലാഹു തആല ഇസ്ലാമിക ചരിത്രത്തില് യുദ്ധത്തിന് വേണ്ടി കാഹളം മുടങ്ങിയപ്പോ സുന്ദരിയായ തരണീമണികളുടെ അരികത്തിനും നൂലിപ്പിടിച്ച ആളുമായി പുറത്തേക്ക് ഇറങ്ങി ഓടിയ ഹല്ലല റളിയല്ലാഹു തആല തിരിച്ചു വന്നില്ല. പ്രിയപ്പെട്ടവൾ ചോദിച്ച്, എപ്പോഴാണ് മടങ്ങി വരിക? വിവാഹത്തിന്റെ പ്രഥമ രാത്രിയാണ്, വിവാഹത്തിന്റെ പ്രഥമ രാത്രിയാണ്. ഇന്നലെ ആലുവയിൽ നിക്കാഹ് കഴിഞ്ഞ സരസിലിരുന്ന സഹോദരൻ 11:30 എന്നോട് ചോദിക്കാണ്, ഞാൻ പോട്ടെ. ഞാൻ പറഞ്ഞു, ഇതുവരെ പോയില്ലേ, വിവാഹത്തിന്റെ പ്രഥമ രാത്രിയാണ്, ഇതുവരെ പോയില്ല. അവൻ പറയാണ്, പോവാൻ തോന്നണില്ല. അല്ലാഹുവേ, അവിടെ വന്ന് ഇത്രയും പ്രസംഗം കേട്ട് ആ സരസ്സിൽ വെച്ച് നിക്കാഹ് നടന്നു ഒരു സാധുവായ പെൺകുട്ടിയെ. 11:30 ആപ്പോ പറഞ്ഞു, ഞാൻ പോട്ടെ ഉസ്താദ്, ദുആരക്ക്.
ഞാൻ പറഞ്ഞു നീ ഇതുവരെ പോയില്ലടാ നേരം വെളുക്കാറായി. അവൻ പറയാ എനിക്ക് പോകാൻ തോന്നുന്നല്ലോ ഉസ്താദ്, ഈ ജനങ്ങളെയും ഈ ഒരു ഹരവും ഈ ഒരു സുഖവും കണ്ടപ്പോൾ പോകാൻ തോന്നുന്നില്ല. അള്ളാഹു ജീവിതത്തിൽ വറക്കത്ത് കൊടുക്കട്ടെ. എത്ര ചെറുപ്പക്കാരാന്നറിയോ, എത്ര സഹോദരങ്ങളാണെന്നറിയോ, അങ്ങനെ മനസ്സുള്ളവർ മണവറയിന്ന് ഇറങ്ങി പോവാണ്. ആരാ ഹല്ലലാ റളിയല്ലാഹു തആല, എന്തിനാ പോവ? പ്രസംഗം കേൾക്കാനല്ല, പന്ത്രണ്ടുമണിക്ക് തിരിച്ചു വരാന്ന് പറഞ്ഞിട്ടല്ല, എന്തിനാണ് പോവ? യുദ്ധം ചെയ്യാനാണ്. തിരിച്ചു വരുമെന്ന് ഉറപ്പില്ല. തന്റെ പ്രിയപ്പെട്ട ഉമ്മു ജമീലത്തെന്ന് പറയുന്ന ഭാര്യയോട് സംസാരിച്ചു കൊതി തീരാത്ത ഹല്ലലാ റളിയല്ലാഹു തആലയോട് ആ പ്രിയപ്പെട്ടവൾ ചോദിക്കുന്നു, മാരനേ എപ്പോഴാ മടങ്ങി വരിക? ഹല്ലലാ റളിയല്ലാഹു തആലന്ന് പറയുന്ന പെണ്ണേ ഉറപ്പു പറയാൻ കഴിയില്ല. എന്റെ ചങ്കിൽ ജീവനുണ്ടെങ്കിൽ എന്റെ കൈകാലുകൾ നഷ്ടപ്പെട്ടു പോയാലും പെണ്ണേ ആദ്യമായിട്ട് ഞാൻ വരുന്നത് മണവറയില. അതുകൊണ്ട് മണവറ അടയ്ക്കേണ്ട പെണ്ണേ, പെണ്ണ് പറയുകയാണ് ഇന്ന് പോകണമെന്നുണ്ടോ? നിബിധങ്ങളോട് പറഞ്ഞാ പോരെ, നിക്കാഹ് കഴിഞ്ഞതല്ലേ, നിക്കാഹ് കഴിഞ്ഞതല്ലേ. ഹല്ലലാ റളിയല്ലാഹു എന്ന് പറയുന്ന പെണ്ണേ എനിക്ക് നീയല്ല വലുത്, എനിക്കെന്റെ ജീവിതമല്ല വലുത്, എനിക്കെന്റെ മാണിക്യമൊത്തായ നബി മുഹമ്മദ് മുസ്തഫ. സ്വലാത്ത് മറക്കല്ലേ, എത്ര എഴുന്നള്ളത്ത് നടന്നാലും ചാവക്കാടിന് ആകെയുള്ള ഒരു സ്വത്തെന്ന് പറയുന്നൊരു സ്വലാത്താണ്. അത് മറക്കല്ല മോനെ, മറക്കല്ല മോനെ. മക്കയുടെ രാജാവ് നബി മുഹമ്മദ് മുസ്തഫ. എത്ര കോമാളിത്തരം നടന്നാലും ചാവക്കാടിന്റെ മുഖമുദ്രേ സ്വലാത്ത് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ലോകത്തെന്തൊക്കെ നടന്നാൽ ചാവക്കാടുള്ള ചെറുപ്പക്കാരെ ബാദരി ഉസ്താദിന്റെ പിന്നിൽ കൂടിയിട്ടോ ആവേശത്തോടെ സ്വലാത്ത് തള്ളിയ ചെറുപ്പക്കാരാ, ആ മുഖമുദ്ര മാത്ര നീ പാഴാക്കി കളയല്ല മോരെ. എന്തൊക്കെ നഷ്ടപ്പെട്ടാൽ ആ വീര്യം നിങ്ങൾ കളയൂല ഉസ്താദ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാൽ എത്ര ആന ചാടിയാൽ, എത്ര കുതിര ചാടിയാൽ, എത്ര പെണ്ണുങ്ങൾ കള്ളു കുടിച്ചിട്ടോ പാട്ട് കേട്ട് ഡാൻസ് കളിച്ചാൽ സ്വലാത്തിന്റെ വീര് ചാവക്കാടുള്ള ഞങ്ങൾ കളയൂല ഉസ്താദ്. എന്റെ മനസ്സുള്ള ചെറുപ്പക്കാരുണ്ടെങ്കിൽ ചൊല്ലുക എന്റെ സഹോദര, മദീനയുടെ മുത്തേ നബി മുഹമ്മദ് മുസ്തഫ, മനസ്സിന്റെ സത്തേ നബി മുഹമ്മദ് മുസ്തഫ. ഞങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന പ്രകാശത്തിന്റെ പ്രോജല പ്രഭയേ നബി മുഹമ്മദ് മുസ്തഫ. ഞങ്ങൾ വെട്ടിയിട്ടാൽ നഷ്ടപ്പെട്ടു പോകാത്ത പ്രേമഭാചനമേ മുഹമ്മദ് മുസ്തഫ. മദീനയുടെ മുറ്റത്ത് വന്ന് മരിച്ചു വീണോ കൊലിച്ചു പോകുന്ന നബിയേ മുഹമ്മദ് മുസ്തഫ. ആ മുത്തായ തങ്ങളാണ് എനിക്ക് വലുതെന്ന് ഹല്ലലാ റളിയല്ലാഹു അൻഹു പറയാൻ ഞാൻ ഇറങ്ങുകയാ. റൂഹുണ്ടെങ്കിൽ മടങ്ങി വരുന്നത് ആദ്യം ഇവിടെയാണ്. ഇറങ്ങി എന്നിട്ടോ, ഇറങ്ങി എന്നിട്ടോ തിരിച്ചു വന്നോ, തിരിച്ചു വന്നോ. കാത്തിരുന്ന മണിയറയുടെ മുന്നിൽ മണിയേറെ വാതിയിൽ കണ്ണും കോരി ഇരുന്നല്ലോ, മണിമെത്ത പുല്ലിയ മാരനോർത്ത് കഴിഞ്ഞല്ലോ, മനസ്സിന്റെ മുല്ലയിൽ മുത്തുവാരി എറിഞ്ഞോരേ, മാങ്കല്യ വല്ലി തേന്നുകർന്ന് പറന്നോരേ. മടങ്ങി വന്നില്ല ചെറുപ്പക്കാരാ, കഷണം കഷണമായി യുദ്ധത്തിന്റെ രണാകണത്തിൽ ബഹുമാനപ്പെട്ടവരുടെ ശരീരം വലിച്ചെറിഞ്ഞപ്പോ അതെന്തിനാണ്, അതെന്തിനാണ്, അതെന്തിനാണ്? സ്വർഗത്തിന് വേണ്ടി ആ പ്രിയപ്പെട്ടവരെ തലവേദന വരും പരസ്കാരം മറക്കുന്ന, കാലുവേദന വരും പരസ്കാരം മറക്കുന്ന, ക്ഷീണം വരും പരസ്കാരം മറക്കുന്ന, നമുക്കെന്ത് സ്വർഗമാ എന്റെ പ്രിയമുള്ള മുസ്ലിമേ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹ് പറയുകയാണ്, ഇന്നലെ രാത്രിയിൽ ഒരാൾ കരഞ്ഞ് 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 തൗബ ചെയ്തു, ആ കണ്ണുനീർ തുള്ളികൾ ദുനിയാവിന്റെ സർവ സമുദ്രത്തെ എടുത്ത് തൂക്കി നോക്കിയാലും അതിനേക്കാളും എന്റെ മുന്നിൽ ഭാരമുള്ളതാണ്, ഞാൻ അയാളുടെ തൗബ സ്വീകരിച്ചിരിക്കുന്നു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹ് പറഞ്ഞതാണ്, ഇന്നലെ ഒരാൾ കരഞ്ഞു മൂസ, ആളെ ഞാൻ പറഞ്ഞു തരാം, ആളുടെ സ്ഥലം ഞാൻ പറഞ്ഞു തരാം, പേര് പറഞ്ഞു തരാം, നീ അയാളെ പോയി കണ്ടിട്ട് സന്തോഷ വാർത്ത പറഞ്ഞു കൊടുക്കണം.
മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കാണാൻ ആവേശമായി, കാണാൻ ആർത്തിയായി ചെല്ലുകയാണ്. ചെല്ലുമ്പോൾ കണ്ണീര് തോന്നിട്ടില്ല, സ്കാരപ്പായിലാണ്, കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു മനുഷ്യൻ ചോദിച്ചു, നിങ്ങൾ ഇന്നലത്തെ തൗബ, നിങ്ങളുടെ ഇന്നലത്തെ തൗബ അള്ളാഹു സ്വീകരിച്ചിരിക്കുകയാണ്, ഇനി നിങ്ങൾ ഒരിക്കലും ഒരു തെറ്റിലേക്കും നിങ്ങൾ മടങ്ങിപ്പോകരുത്. അയാൾ പറഞ്ഞു, ഇല്ല, തൗബ ചെയ്ത് മരിക്കുന്നവർക്ക് സ്വർഗം ഉറപ്പാണ്, ഒരു സംശയവും അക്കാര്യത്തിലില്ല. തൗബ ചെയ്താൽ മാത്രം മതി, പക്ഷെ മരിക്കുന്നതിന് മുമ്പ് തൗബ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് ആർക്കാണ് അറിയുക? അതിനുള്ള അവസരം അള്ളാഹു തരുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ലല്ലോ. തൗബ ചെയ്ത് മരിച്ചാൽ സ്വർഗം ഉറപ്പാണ്, സംശയമില്ല. തൂബൂ ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂന ലഅല്ലകും തുഫ്ലിഹൂൻ. നിങ്ങൾ വിജയികളാകാൻ വേണ്ടി അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുക എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയത്. എന്റെ പ്രിയമുള്ളവരെ, അത് വിജയത്തിന് വേണ്ടിയുള്ള ഒഴുക്കുകൂട്ടലാണ് തൗബ. സ്വർഗത്തിന്, സ്വർഗം നമുക്ക് ലഭിക്കണമെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് ഒരു തൗബ അനിവാര്യമാണ്. പക്ഷേ എന്നാണ് മരിക്കുന്നതെന്നറിയുമ്പോഴല്ലേ നമുക്ക് തൗബ ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് എല്ലാ ദിവസവും രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് തൗബ ചെയ്തിട്ട് ഉറങ്ങണം. മൂസാ നബി അലൈഹിസ്സലാം ആ വ്യക്തിയെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി ചെന്നു, ചോദിച്ചു, നിങ്ങൾ ഇന്നലെ രാത്രി കരഞ്ഞത് എന്തിനാണ്? ആ സഹോദരൻ പറയുകയാണ്, എന്റെ വീടിന്റെ പരിസരത്ത് കഷ്ടപ്പാടും കണ്ണീരുമായി കഴിയുന്ന, നാല് വീടുകൾക്കപ്പുറത്ത് കഷ്ടപ്പാടും കണ്ണീരുമായി കഴിയുന്ന ഒരു കുടുംബമുണ്ട് നബിയേ, ഒരു കുടുംബമുണ്ട്. ആ കുടുംബനാഥൻ കഷ്ടപ്പെട്ട് ജോലിക്ക് പോയി കൊണ്ടുവരുന്ന കാശുകൊണ്ടാണ് ആ കുടുംബം നടന്നിരുന്നത് നബിയേ. പക്ഷേ ആ കുടുംബത്തിലെ സഹോദരങ്ങൾ തളർന്നു പോയി നബിയേ. ഒരു ജോലിക്കും പോകാനെ കഴിയുന്നില്ല, ഒരു ജോലിക്കും പോകുന്നില്ല, ഒരാവശ്യത്തിനും പോകുന്നില്ല. തളർന്നുപോയ സഹോദരൻ ആകെ പട്ടിണിയിലായി. അവർക്ക് രണ്ടു മക്കളുണ്ട് നബിയേ. ആ മക്കളൊക്കെ ജനങ്ങൾ കുറെ ദിവസം സഹായിച്ചതാ. സഹായിക്കുന്നതിനൊരു പരിധി ഉണ്ടാവൂലോ. കുറെ ദിവസം സഹായിച്ചു, പിന്നെ ഒരു സഹായവും കിട്ടിയില്ല, ആരും സഹായിക്കാനുണ്ടായില്ല. ആകെ നഷ്ടമായി, ആകെ സങ്കടമായി അവർ കഴിഞ്ഞുകൂടി. ആ സമയത്ത് ആ കുടുംബത്തിലെ പെണ്ണുണ്ടല്ലോ, തളർന്നു കിടക്കുന്ന ഭർത്താവിന്റെ പ്രിയപ്പെട്ടവളായ ഭാര്യ, ആ നാട്ടിലെ ഏറ്റവും വലിയ സുന്ദരിയാ, കാണാൻ അടവുള്ളവളാ, ചന്താമര പൂച്ചയില് വിടർത്തി നിൽക്കുന്ന പെൺകുട്ടി, ആ പ്രിയപ്പെട്ട പൊന്നുപോലെ കരന്നുകൊണ്ട് ഭർത്താവിനോട് പറയുമായിരുന്നു, എനിക്ക് സൗന്ദര്യമില്ലായിരുന്നെങ്കിൽ ഞാൻ പുറത്തു പോയി പണിയെടുക്കുമായിരുന്നു, പക്ഷേ സൗന്ദര്യമുള്ളത് കൊണ്ട് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. ജനങ്ങൾ നോക്കുകയാണ്, ചെറുപ്പക്കാർ നോക്കുകയാണ്, എന്റെ മുഖം പോലും ഞാൻ ഒരാളുടെ മുന്നിൽ കാണിച്ചിട്ടില്ല. അവസാനം വിശപ്പ് സഹിക്കാനാകാതെ ആ പ്രിയപ്പെട്ട ഭർത്താവ് പറയുക, പെണ്ണേ, നമ്മുടെ വീടിന്റെ അടുത്തൊരാള് താമസിക്കുന്നുണ്ടല്ലോ, നമ്മുടെ വീടിന്റെ അടുത്ത് പണമുള്ള ഒരാളുണ്ടല്ലോ, ഒരുപാട് സ്വത്തുള്ളവനല്ലേ, ഒരുപാട് സമ്പാദ്യമുള്ളവനല്ലേ, അതുകൊണ്ടൊന്ന് ചെല്ലുക, നീ ചെന്നൊന്ന് ചോദിക്കുക പെണ്ണേ, നീ ചോദിച്ചാൽ എന്തെങ്കിലും ഇന്നത്തെ ദിവസത്തെ പട്ടിണി മാറ്റാ, എനിക്കും എന്റെ മക്കൾക്കും തരുമല്ലോ എന്ന് പറഞ്ഞപ്പോഴാ സുന്ദരിയായ പെണ്ണ് വന്നു, നബിയേ, എന്റെ വീടിന്റെ വാതിൽ തുറന്നിട്ട് ആ വാതിലിനകത്തേക്ക് കടന്നു വന്നിട്ട് എന്നോട് ചോദിച്ച് വല്ലതും തരുമോ, ഞങ്ങളടുത്ത് താമസിക്കുന്നവരാ, അകലാടിലെ പട്ടിണി കാണാ മനസ്സില്ലെന്ന് പറയല്ലേ, ചാവക്കാടിന്റെ പട്ടിണി കാണാ മനസ്സില്ലെന്ന് പറയല്ലേ. ആ പെണ്ണ് പറയുന്നു, തളർന്നു പോലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കള് വല്ലാത്ത കഷ്ടപ്പാടിലാണ്, സഹായിക്കുമോ എന്ന് ചോദിച്ചപ്പോ അയാള് തിരിച്ചു പറഞ്ഞ മറുപടി എന്തെന്നറിയോ, പെണ്ണേ, നീ പട്ടിണി കിടക്കേണ്ട കാര്യമില്ല, നിന്റെ കണ്ണെന്ത് രസമാ, നിന്റെ ചുണ്ടെന്ത് രസമാ, നിന്റെ ശരീരം എത്ര ഭംഗിയുള്ളതാ, ഒരു ദിവസം, ഒരൊറ്റ ദിവസം നിന്റെ ശരീരം എനിക്ക് തന്നോ, വർഷങ്ങളോളം സുഖമായി ജീവിക്കാനുള്ള സമ്പാദ്യം നിനക്കും നിന്റെ മക്കൾക്കും തരാ എന്ന് പറഞ്ഞപ്പോഴാ പെണ്ണ് ഇറങ്ങി ഓടി, നബിയേ, ഇറങ്ങി ഓടിയിട്ടാ വീട്ടിന്റെ കത്ത് ചെന്ന് പാവപ്പെട്ട മക്കളെ വാരിപ്പുഴന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മക്കളേ,
നമുക്ക് മരണമാ പറഞ്ഞിട്ടുള്ളൊരു കടം തീർക്കാൻ പ്രയാസമുള്ള എത്രയോ പേര് ഏഴുനില കൊട്ടാരത്തിന്റെ താഴേക്ക് ചാടി മരിച്ച കഥ കേട്ടിട്ടില്ല ചാവക്കാടുകാരേ. കിട്ടിയത് നിനക്കും നിന്റെ ഭാര്യക്കും മക്കൾക്കുമാണെന്ന് പറഞ്ഞ് തിന്നുകുടിച്ച് രസിച്ച് സുഖിച്ച് രമിച്ച് അടിച്ചു പൊളിച്ച് ആരംഭിച്ച് ആഹ്ലാദിച്ച് കടിയുന്നവരെ സ്വർഗം വേണമല്ലോ, നിനക്ക് സ്വർഗം വേണമോ, നിനക്ക് സ്വർഗം വേണമോ? പാവപ്പെട്ടവന്റെ കണ്ണീര് കാണാപ്പ നിനക്കെന്ത സ്വർഗമാ, സാധുക്കട മിടിതീരപ്പാപ്പ നിനക്കെന്ത സ്വർഗമാ, പട്ടിണി കിടക്കുന്നവന്റെ വയറ്റിന്റെ എരിച്ചിലറിയാപ്പ നിനക്ക് എന്ത് സ്വർഗമാ, എന്ത് സ്വർഗമാ? മൂസാ നബിയോട് പറയുന്ന നബിയേ, ആ പെണ്ണ് പോയ വഴി ഞാൻ നോക്കി നിന്നതാ, പിന്നെ വരൂല എനിക്ക് മനസ്സിലായി. പക്ഷേ അവസാനം ഉമ്മാടെ കാല് പിടിച്ചിട്ട് മക്കൾ കരഞ്ഞതാ, ഉമ്മ വിശക്കുകയാണ്. അന്നിഞ്ഞ പാല് ഒരു ദിവസം തന്റെ മോനെ കുടിച്ചില്ലെങ്കിൽ ഉറക്കം വരാത്ത ഉമ്മ, പട്ടിണി കിടക്കുന്ന മക്കളുടെ കണ്ണീരിപ്പോ എന്ത് ത്യാഗവും ചെയ്യുന്ന ഉമ്മ. ആ പ്രിയപ്പെട്ട സഹോദരി, ആ പ്രിയപ്പെട്ട സഹോദരി, ഈ മക്കളുടെ കണ്ണീര് കണ്ടപ്പോ ഭർത്താവിന്റെ കാൽച്ചോട്ടിലേക്ക് തല കൊണ്ട് വെക്കുകയാണ്. കരഞ്ഞുകൊണ്ട് പറയുന്നു, പ്രിയപ്പെട്ടവനെ, ഇന്ന് വരെ നിങ്ങൾക്ക് മാത്രം തന്നിട്ടുള്ള ശരീരമാ, നിങ്ങളെല്ലാരും എന്റെ മുഖമൊരാൾ കണ്ടിട്ടില്ല, നിങ്ങളെല്ലാരും എന്റെ ശരീരത്തിന്റെ ഭംഗി ഒരാൾ കണ്ടിട്ടില്ല. പക്ഷെ എന്റെ മക്കള് പട്ടിണി കിടന്നിട്ട് അവസാന കാല് പിടിച്ച് കരഞ്ഞപ്പ സഹിക്കുന്നില്ല. അതുകൊണ്ട് അയൽവാസിയാറ സമ്പന്നനാറ മനുഷ്യന് ഞാൻ എന്റെ ശരീരം കൊടുക്കാൻ പോവുകയാ എന്ന് ഭർത്താവിനോട് പറഞ്ഞിട്ട് സുന്ദരികളോ അകലാടുള്ള പെണ്ണേ ഒരാളൊന്ന് ചിരിച്ചു കാണിക്കുന്നു. മൊബൈലിലൂടെ പാതിരാ സമയത്ത് മണിക്കൂറുകളോട് സംസാരിക്കുന്ന പെണ്ണേ, സംസാരിക്കുന്ന പെണ്ണേ, പ്രിയപ്പെട്ട ഭർത്താവിനെ വഞ്ചിക്ക, പ്രിയപ്പെട്ട മാതാപിതാക്കളെ വഞ്ചിക്ക. കേവലം അല്ലാഹു തന്ന തൊലി വെളുപ്പ് കൊണ്ട് നീ ആഗ്രഹിച്ചു പോകുന്നെങ്കിൽ മോളെ നിനക്ക് സ്വർഗമില്ല മോളെ. കണ്ടോ തൗബ ചെയ്ത മനുഷ്യന്റെ കഥ കണ്ടോ? മൂസാ നബി ചോദിക്കുന്ന എന്നിട്ടെന്തായി? അയാള് പറഞ്ഞു കൊടുക്കുന്ന നബിയേ, എന്റെ അരികിലേക്ക് വന്ന നബിയേ എന്നോട് വന്നു പറഞ്ഞു, നിങ്ങളെന്ന് ആവശ്യപ്പെട്ടത് എന്റെ സൗന്ദര്യമല്ലേ, എന്റെ ശരീരമല്ലേ, അത് ഞാൻ തരാൻ ഒരുക്കമാ, പക്ഷെ എന്റെ മക്കളുടെ പട്ടിണി മാറ്റിക്കൊടുക്കണം കേട്ടോ. ഇങ്ങനൊരവസ്ഥ അല്ലാഹുവേ, ഇരിക്കുന്ന സഹോദരിമാർ ഒരാൾക്ക് പോലും നീ കൊടുക്കല്ല റബ്ബേ. ആ പ്രിയപ്പെട്ട പെങ്ങള് സമ്മതിക്കുകയാ, ആരോരുമില്ലാത്ത, ആരും അറിയാത്ത, ആരും കടന്നു വരാത്ത റൂമിന്റെ അകത്തേക്ക് ആ പ്രിയപ്പെട്ട പെങ്ങളെ കൊണ്ടുവന്നിരുത്തിയപ്പോ ആ പെങ്ങള് കരച്ചിലോട് കരച്ചിലോ കണ്ണീരൊഴുകയാണ്. എന്തേ നീ കരയുന്നരെന്ന് ചോദിച്ചപ്പോ ആ പെണ്ണ് എന്റെ മുഖത്ത് നോക്കി ചോദിച്ചതെന്തെന്നറിയോ നബിയേ? നിനക്കല്ലായ പേടിയില്ലേ? എത്രയോ കൈകാലില്ലാത്തവരുണ്ട്, എത്രയോ കുഷ്ഠരോഗം പിടിച്ചവരുണ്ട്, എത്രയോ വെള്ളപ്പാണ്ട് പിടിച്ചവരുണ്ട്, എത്രയോ വികലാംഗരുണ്ട്. അല്ലാഹുവിനിക്ക് സൗന്ദര്യം തന്നത് തെറ്റായി പോയോ? തെറ്റായി പോയോ? നിനക്കല്ല വികാരം തന്നത് തെറ്റായി പോയോ? അതിന് അനുവദനീയമായ മാർഗങ്ങളില്ലേ? അതുകൊണ്ട് വേണമോ ഒരിക്കൽ കൂടി ചിന്തിച്ചുകൂടെ എന്ന് ചോദിച്ചപ്പോ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. നബിയേ, പട്ടിണിയും പരിവട്ടവുമായി കഴിയുന്ന ഒരു പേരത്തെ ഭക്ഷണം കഴിച്ചിട്ട് എത്ര നാളായി കാണുമാ പ്രിയപ്പെട്ട പെങ്ങള്? ആ സഹോദരി അല്ലാരെ കുറിച്ച് അത്രയും ഭയപ്പെട്ടു പോയെങ്കിൽ എനിക്കല്ല വീട് തന്നില്ലേ, എനിക്കല്ല സുഖം തന്നില്ലേ, എനിക്കല്ല സന്തോഷം തന്നില്ലേ, എനിക്കല്ല ആഹ്ലാദം തന്നില്ലേ, ഓ ഞാൻ ഇത്രമാത്രം പേടിച്ചാ മതിയോ, ഞാൻ ഇത്രമാത്രം അല്ലാതെ ഭയന്നാ മതിയോ? അതുകൊണ്ട് പൊയ്ക്കോ പെണ്ണേ, എനിക്ക് വേണ്ട വേണ്ട. അന്നൊരുങ്ങിയതാ നബിയേ, അന്ന് കുളിച്ചതാ നബിയേ,
എന്നിട്ട് തുടങ്ങിയ കരച്ചില് ഇതുവരെ ഞാൻ നിർത്തിയിട്ടില്ല നബിയേ, എന്റെ തൗബ സ്വീകരിക്കുമോ നബിയേ? മൂസാ നബി പറഞ്ഞുകടാ, നീ കൊടുത്തില്ലേ ആ പെണ്ണിന്, നീ സ്വത്ത് കൊടുത്തില്ലേ? ആ പെണ്ണിറങ്ങിപ്പോയതിന്റെ പിന്നാട് ആ വീട്ടിന്റെ കത്ത് കടിയുന്ന മക്കളില്ലേ, ആ മക്കൾക്ക് തരാമെന്ന് പറഞ്ഞ് എന്റെ സ്വത്തിന്റെ ഒരു വലിയ ഭാഗം മാത്രം ഞാൻ എഴുതി കൊടുത്തു നബിയേ, ഞാൻ വാരിക്കൊടുത്തു നബിയേ, അതിന്റെ പേരിൽ നിന്റെ തൗബ അല്ലാഹു സ്വീകരിച്ചിരിക്കുകയാ. ഇതുവരെയുള്ള സർവ തെറ്റുകളും ഇനി നീ തെറ്റ് ചെയ്യാതിരുന്നാൽ നിനക്ക് സ്വർഗം നിർബന്ധമെന്ന് അല്ലാ അറിയിച്ചു എന്ന് കലീമുല്ലാഹി മൂസ അലൈഹി സലാം കണ്ടോ. ദ്വാരക്കണം എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പ് ഒരു മൂന്ന് സ്വലാത്ത് ചൊല്ലിയിട്ട് അല്ലാഹുവേ ഇന്ന് എന്ത് തെറ്റ് ഞാൻ ചെയ്തു പോയി, രാവിലെ മുതൽ അവിടെ പോയി ഇവിടെ പോയി അവനെ കണ്ടു ഇവനെ കണ്ടു, അതുകൊണ്ട് റബ്ബേ ആ തെറ്റ് ചെയ്തു അറിയാതെ ചെയ്തു, ഇനി ചെയ്യൂല, നാളെ എനിക്ക് തെറ്റുണ്ടാവൂല, തൗബ ആ ദിവസം രാത്രിയിൽ എങ്ങനെ ചെയ്യണം, ചെയ്തിട്ട് രാത്രി ഉറക്കം മരണമായാൽ സ്വർഗത്തിലേക്ക് പോകണം നമ്മൾ. സ്വർഗം നേടുന്നവരുടെ ചരിത്രം പറഞ്ഞാൽ പോരാ, സ്വർഗം നേടാനുള്ള സ്വർഗം നേടാനുള്ള മനസ്സിലൂടെ ആ ചരിത്രത്തെ അകലാടേക്ക് കൊണ്ടുവന്ന് ആവർത്തിക്കാൻ സാധിക്കണം. നിങ്ങളെ എനിക്ക് ഇപ്പോഴും എന്റെ മനസ്സിൽ ഒരു വിശ്വാസക്കുറവാണ്, എത്ര ഞാൻ പേടിപ്പിക്കുന്ന രീതി അത് പറഞ്ഞാലും നിങ്ങളിൽ എത്ര പേരത് അംഗീകരിക്കുമെന്നുള്ള വിഷയത്തിൽ എനിക്ക് ആശങ്കയുള്ളത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഞാൻ അങ്ങനെ പറയാം. ആരെയും കുറ്റപ്പെടുത്തിയതല്ല, പക്ഷെ ഒരാൾ എനിക്ക് ഒരാളും മതി, 1000 പേരുമുണ്ട്, ഒരാൾ ഈ നസീഹത്ത് കേട്ടിട്ട് ഒരു പെണ്ണ് പറയുന്നു ശരിയാണ് ഉസ്താദെ ഞങ്ങൾക്കല്ലാവും സൗന്ദര്യം തന്നു, ആ പെണ്ണിന് അത്രയും കഷ്ടപ്പാടുണ്ടായിട്ട് പോലും അങ്ങനെ ഒരു ചിന്ത വന്നില്ലല്ലോ. ഞാനോ എനിക്ക് സുഖം തിന്ന് അല്ലേ, ഞാൻ തിന്ന് സുഖിച്ച് രസിച്ചത് കൊണ്ടാണ് എനിക്ക് അന്യപുരുഷന്മാരുടെ കൂടെ പോകാൻ തോന്നുന്നത്. അപ്പൊ ഞാനും ആ പെണ്ണുമായിട്ടുള്ള വ്യത്യാസം, ഇവൾക്ക് നരകം അവൾക്ക് സ്വർഗം, അതാണ് അതിന്റെ പ്രത്യേകത. ആ ഒരവസ്ഥ നിനക്കുണ്ടാവാൻ പാടില്ല, ആ ഒരു രംഗം നീ നേരിടാൻ പാടില്ല. അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് പറയുകയാണ്, ഇൻഷാ അല്ലാഹ് അല്ലാഹുവിന്റെ സ്വർഗം കണ്ടു മരിക്കാൻ. ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുഞ്ജീകും മിൻ അദാബിൻ അലീം, വേദനയുട്ട ശിക്ഷയിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തി സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന ഒരു കച്ചവടം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ. തുഅ്മിനൂന ബില്ലാഹി വറസൂലിഹി വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബി അംവാലിക്കും വ അംഫുസിക്കും, അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുക. അത് കഴിഞ്ഞാൽ വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബി അംവാലിക്കും വ അംഫുസിക്കും, നിങ്ങളുടെ സ്വത്തുകൊണ്ടും നിങ്ങളുടെ സമ്പത്തുകൊണ്ടും അല്ലാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ പരിശ്രമിക്കുക. വിപ്ലവം, പരിശ്രമം, ജിഹാദ് അല്ലാഹുവിന്റെ മാർഗത്തിൽ നടത്തുക, ശരീരം കൊണ്ടും സ്വത്തുകൊണ്ടും. ശരീരം കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് പ്രസംഗം കേൾക്കുന്നു, ഇബാദത്ത് ചെയ്യുന്നു, ഹജ്ജ് ചെയ്യുന്നു, ജനങ്ങളെ തെറ്റിൽ നിന്ന് പറഞ്ഞ് ജനങ്ങളൊക്കെ പലരും കുറ്റപ്പെടുത്തിയാലും അതൊന്നും വകവെക്കാതെ ആവേശത്തോടെ മുന്നേറുന്നു, അങ്ങനെ നമ്മൾ വിജയിക്കുന്നു. പക്ഷേ അംബാലിക്കും സ്വത്തുകൊണ്ടും, നമ്മുടെ സ്വത്തുകൊണ്ടും അൽഹംദുലില്ലാ പരിശ്രമിക്കണം. അല്ലാഹു തൗഫീക്ക് തരട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വനബിയിനാ വമൗലാനാ മുഹമ്മദ്. അള്ളാഹുവേ കരുണക്കടലായ റഹ്മാനായ കാരുണ്യവാനായ പടച്ചവനെ, ശാരീരികമായി മാനസികമായി ഞങ്ങളെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സർവ്വ വിഷമങ്ങളും നീ മാറ്റിത്തരണേ. അള്ളാഹുവേ ശാരീരികമായി മാനസികമായി ഞങ്ങളെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സർവ്വ നൊമ്പരങ്ങളും നീ നീക്കിത്തരണേ. അല്ലാ അല്ലാഹുവേ കരുണക്കടലായ പടച്ചവനെ, ഞങ്ങളുടെ മാതാപിതാക്കളെ നീ അനുഗ്രഹിക്കണേ. അല്ലാ ഞങ്ങളുടെ ഉമ്മ ഞങ്ങളെ ശപിക്കല്ല, അല്ലാ ഞങ്ങളെ ഉപ്പ ഞങ്ങളെ ശപിക്കല്ല. അല്ലാ അല്ലാഹുവേ മാതാപിതാക്കളുടെ പൊരുത്തത്തിന് എതിരാകുന്ന ഒരു ചിന്ത പോലും ഞങ്ങൾക്ക് തരല്ല. അല്ലാ അല്ലാഹുവേ ഞങ്ങളുടെ ഗുരുനാഥന്മാരെ അനുഗ്രഹിക്കണേ. അല്ലാ
എത്ര വളർന്നാലും എത്ര ഉയർന്നാലും ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദുമാരുടെ കാൽ ചോട്ടിലെ മണൽത്തരികളെ പോലെ ഭവ്യതയോടെ ജീവിക്കുവാനുള്ള വിനയം നീ ഞങ്ങൾക്ക് നിർബന്ധമാക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ മക്കളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അറിവുള്ളവരാക്കണേ അല്ലാ. അഴകുള്ളവരാക്കണേ അല്ലാ. സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരാക്കണേ അല്ലാ. സ്വലാത്തു ചൊല്ലുന്നവരാക്കണേ അല്ലാ. ഉസ്താദുമാരെ ബഹുമാനിക്കുന്നവരാക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങൾ മരണപ്പെട്ടാലും ഞങ്ങളെ മറക്കാതെ എന്നും ഞങ്ങൾക്ക് വേണ്ടി യാസീൻ ഓതുന്നവരാക്കണേ അല്ലാ. ഒരുപാട് പ്രാവശ്യം ഖുർആൻ ഓതി ഖത്തം ചെയ്യുന്നവരാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ റഹ്മാനായ രാജസയ്യദായ കരുണക്കടലായ ഉഫൂർ റഹീമായ പടച്ചവനെ, ഈമാനില്ലാത്ത മരണം നീ ഞങ്ങൾക്ക് തരല്ല അല്ലാ. സ്വർഗം കാണിക്കാതെ ഞങ്ങളെ മരിപ്പിക്കല്ല അല്ലാ. സാധുക്കളും അനാഥകരുമായ പെൺമക്കളെയും ആൺമക്കളെയും സഹായിക്കാൻ, പട്ടിണി കിടക്കുന്നവരുടെ കണ്ണീരുപ്പാൻ, ചെറ്റക്കൂടയിൽ കഴിയുന്നവരുടെ സങ്കടം മാറ്റാൻ അല്ലാഹുവേ ഞങ്ങളെ കൊണ്ട് കഴിയുന്നത് ചെയ്യാനുള്ള ഭാഗ്യം നീ നൽകണേ അല്ലാ. അല്ലാഹുവേ എത്രയോ ദൂര ദൂര സ്ഥലങ്ങളിൽ നിന്നാണ് മനോഹരമായ മജ്ലിസിലേക്ക് ആളുകൾ വന്നതല്ലാ. അല്ലാഹുവേ പടച്ചവനെ രണ്ടു മൂന്ന് ദിവസമായി പ്രവാസനത്തിന് വേണ്ടി വീട്ടിൽ നിന്നിറങ്ങിയിട്ട് ഇത് കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതിയ മണ്ണാർക്കാടുള്ള പ്രിയപ്പെട്ട കുടുംബം, അല്ലാഹുവേ കണ്ടന്തറയിലുള്ള സ്ഥിതിക്കുന്ന സഹോദരന്റെ കുടുംബം, റഹ്മാനായ പടച്ചവനെ എങ്ങനെ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ബന്ധങ്ങളും സ്നേഹങ്ങളുമാണ്, അവരെ മുഴുവനും അനുഗ്രഹിക്കല്ലാ. ഹാരിസിനെ പോലെ, മുസ്തഫയെ പോലെ, റഫീഖിനെ പോലെ, അല്ലാഹുവേ പടച്ചവനെ ഷെരീഫിനെ പോലെ ഒരുപാട്, ഷാഫിയെ പോലെ, റാഫിയെ പോലെ ഒരുപാട് ഒരുപാട് സഹോദരങ്ങൾ, അല്ലാഹുവേ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരെ മുഴുവനും നീ അനുഗ്രഹിക്കണേ അല്ലാ. മുറ്റിച്ചോരുള്ള എന്റെ ഒരു പ്രിയ കൂട്ടുകാരൻ ഈ അടുത്ത സമയത്ത് ഗൾഫിലേക്ക് പോകാൻ പോവുകയാണ്. അല്ലാഹുവേ നല്ല ജീവിതം കൊടല്ല, നല്ല ജോലി കൊടല്ല, എല്ലാ വിഷമങ്ങളും മാറ്റിക്കൊടുക്കണേ അല്ലാ. ആ കുടുംബത്തിന്റെ കണ്ണീര് നീക്കിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ എന്റെ മാതാപിതാക്കള് രോഗികളാണ്, ഒരു ദിവസം ഒന്ന് ലീവ് എടുത്തിട്ട് അവരടുത്ത് പോയി നിൽക്കാൻ വരെ സാധിക്കുന്നില്ല റബ്ബേ. എന്റെ പ്രിയപ്പെട്ട പൊന്നുമോന് പനിയാണെന്ന് അടുത്തു പോയി നിൽക്കാൻ കഴിയുന്നില്ല നാഥ. അല്ലാഹുവേ നിന്റെ സഹായം നീ കൊടുക്കണേ തമ്പുരാനെ. സൗദി അറേബ്യയിൽ വെച്ച് മരണപ്പെട്ടു പോലെ ഫിറോസ് ഖാൻ എന്ന സഹോദരന്റെ ഖബർ വിശാലമാക്കണേ അല്ലാ. നാലര വയസ്സുള്ള ആമിന എന്ന പൊന്നുമോള് യത്തീമിന്റെ സങ്കടം അറിയിക്കാതെ വളർത്തിക്കൊണ്ടുവരണേ അല്ലാ. ഇന്നലെ ആലുവയിൽ അല്ലാഹുവേ മെനിങ്ങാതെ 4 മണിക്ക് ആലുവ ഗ്രൗണ്ടിലേക്ക് വന്ന ഒരു വാഹനം അപകടത്തിൽപ്പെട്ടിട്ട് അബ്ദുർ റഷീദ് എന്ന ഒരു പോലീസുകാരൻ മരണപ്പെട്ടു പോയല്ല. 3 മക്കളാണ് യത്തീമായത്. ആ സഹോദരന്റെ ഖബർ സ്വർഗീയ സുഖം കൊടുക്കണേ അല്ലാ. വിധവയായി അല്ലാഹുവേ ഭർത്താവില്ലാതെ ഇദ്ദേഹിക്കുന്ന സങ്കടത്തിന്റെ കണ്ണീരുള്ള ആ കുടുംബത്തിന്റെ സഹോദരിയുടെ നൊമ്പരം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. ഭർത്താവിന്റെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടുന്ന നല്ല കുടുംബജീവിതം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സഹോദരിമാരാണിവര്, അവരെ നീ വിധവകളാക്കല്ല അല്ലാ. സ്നേഹിച്ച് കൊതിരീരുന്നതിന് മുമ്പ് ഭർത്താവിനെ മരിപ്പിക്കല്ല അല്ലാ. ഞങ്ങളുടെ പിഞ്ചോമന മക്കളെ നീ യത്തീമീങ്ങളാക്കല്ല അല്ലാ. അവരെ ചിരിയും അവരെ കളിയും അവരെ സന്തോഷവുമല്ല കാണാനും രസമാണ് തമ്പുരാനെ. ഞങ്ങളുടെ സർവസങ്കടങ്ങളും ഞങ്ങളുടെ മക്കളെ മാറോട് ചേർക്കുമ്പോ മറന്നു പോവുകയാണ് പടച്ചവനെ. അതുകൊണ്ട് ഞങ്ങളെ മരിപ്പിച്ചവരെ നീ സങ്കടത്തിലാക്കല്ല അല്ലാ. പറക്കമുറ്റുന്നതിന് മുമ്പ് ആ മക്കളെ മരിപ്പിച്ച ഞങ്ങളെ കണ്ണീരിലാക്കല്ല അല്ലാ. മക്കളില്ലാത്തവരെ സദസ്സിലുണ്ടെങ്കിൽ ആരോഗ്യമുള്ള മക്കളെ കൊടുക്കണേ അല്ലാ. 10 വർഷത്തിന് ശേഷം തിരുവത്രയിൽ ഒരു മോതിരം സുരക്ക ചെയ്തതിന്റെ പേരിൽ, ഉസ്താറെ ഞാനിന്ന് ഗർഭവതിയാണ് പക്ഷേ ചെറിയ പ്രശ്നങ്ങൾ കൊണ്ട് ഹോസ്പിറ്റലിലാണെന്ന് വിളിച്ചു പറഞ്ഞ പാവപ്പെട്ട സഹോദരിക്ക് നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ. ഈ മജ്ലിസിലേക്ക് സ്വർണം തന്ന സഹോദരിമാര്, സുരക്ക ചെയ്ത സഹോദരങ്ങൾ, എല്ലാ മജ്ലിസിന്റെയും ദുആ നീ അവർക്ക് കൊടുക്കണേ അല്ലാ. അവരാവശ്യങ്ങൾ അറിയുന്ന, ആഗ്രഹങ്ങൾ അറിയുന്ന അല്ലാ.
പരിപൂർണമായും സാധിപ്പിച്ചു കൊടുക്കണയല്ല. ഇവിടെ ഉദ്ഘാടനം ചെയ്ത ഫൈസ് ഉസ്താദ് ഉൾപ്പെടെ ഉമർ ഉസ്താദ് ഉൾപ്പെടെ ഈ സദസ്സിന്റെ അധ്യക്ഷനായി വന്ന ഉസ്താദ്, അതു കഴിഞ്ഞിട്ട് മറ്റു ഹലിമീങ്ങൾ ഗുരുനാഥന്മാരേറെ ഈ സദസ്സിലുണ്ട്. ഇലിമിന്റെ വഴിയിൽ അവരെ വളർത്തിക്കൊണ്ടുവരണയല്ല, അവരെ പ്രവർത്തനങ്ങളൊക്കെ വിജയിപ്പിക്കണയല്ല. മുത്തു എന്ന് പറയും വിളിക്കുന്ന എന്റെ പ്രിയ കൂട്ടുകാരന് രോഗശാന്തി കൊടുക്കണേ അല്ല, എല്ലാ നൊമ്പരങ്ങളും മാറ്റിക്കൊടുക്കണയല്ല. നിന്റെ ദുആയിനേക്കാൾ വലിയ ഒരു വീര്യമുള്ള മരുന്നില്ല തമ്പുരാനെ, പ്രാർത്ഥനയേക്കാൾ വിലപിടിപ്പുള്ള ഒരു ഇഞ്ചക്ഷൻ ഇല്ല റഹ്മാനെ. ഈ രാത്രിയിലും അല്ലാഹുവേ കൈക്കോട്ട് സലാത്ത് മജ്ലിസിന്റെ ദുആകളും മടങ്ങി വന്ന മജ്ലിസിന്റെ വറക്കത്ത് കൊണ്ട് ഈ സദസ്സിന്റെ പുണ്യം കൊണ്ട് ആ സഹോദരന് രോഗശാന്തി കൊടുക്കണയല്ല. കരുണക്കടലായ റബ്ബേ ശിഫ എന്ന പൊന്നുമോനുവേ മുന്നുമോൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ആ മോൾക്ക് ആഫിയത്ത് കൊടുക്കണേ അല്ലാ. അബ്ദുന്നാസർ മഅ്ദന ഉസ്താദിന് മോചനം കൊടുക്കണേ അല്ലാ. ആ പ്രവാചക പ്രേമിയായ മനുഷ്യനെ നീ കരയിപ്പിക്കല്ല അല്ലാ, സങ്കടപ്പെടുത്തല്ല അല്ലാ. ഏത് സരസിലും ആ ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യുമ്പോ ഉറങ്ങുന്ന സരസുണരുകയാണല്ലാ. പതുക്കെ ആമീൻ പറയുന്നവർ ആവേശമാവുകയാണല്ലാ. ആ ആവേശം നീ നിലനിർത്തി കൊടുക്കണയല്ല. ആ ഉസ്താദിന് നീ എത്രയും പെട്ടെന്ന് മോചനം കൊടുക്കണയല്ല. അല്ലാഹുവേ ഞങ്ങൾ മരിക്കുമ്പോ ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത അവസ്ഥയിൽ മരിപ്പിക്കല്ല അല്ലാ. കണ്ടാലറയ്ക്കുന്ന വെറുക്കുന്നവരത്തിന് മരിപ്പിക്കല്ല അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ ശരീരത്തിൽ നിന്ന് ദുർഗന്ധം പുറത്തു കൊണ്ടുവരല്ല അല്ലാ. അല്ലാഹുവേ എവിടെ വെച്ച് മരിച്ചാലും ഈമാനിൽ ഹാര മരിപ്പിക്കല്ല അല്ലാ. ഞങ്ങളുടെ മനസ്സിന്റെ ഏറ്റവും വലിയ ആഗ്രഹം നിന്റെ മാണിക്കമുത്തു നബിയുനാ മുഹമ്മദ് മുസ്തഫ അല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുക എന്നതാണ് തൗഫീഖ് തരണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങൾ അറിയാതെ പോയതാണ് ഉസ്താദേ, ഇനി പോകൂല എന്ന്. ഇനി ഒരു കോമാളിത്തരത്തിന്, ഇനി ഒരു ആട്ടത്തിനും ഒരു പാട്ടത്തിനും ഒരു അഴിഞ്ഞാട്ടത്തിനും ഞങ്ങൾ പോകൂല എന്ന് ഈ സരസിലിരുന്ന് ഏതെങ്കിലും ഒരാണോ പെണ്ണോ തീരുമാനിച്ചാൽ തമ്പുരാനെ അവർക്ക് നീ ഇന്നത്തെ തൗബ സ്വീകരിച്ച് സ്വർഗം കൊടുക്കല്ല. നീ ഞങ്ങളുടെ മനസ്സിനെ ശുദ്ധീകരിക്കണേ. പണപ്പെരുപ്പം കൊണ്ട് അഹങ്കാരത്തോടെ ആലിമീങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് അല്ലാഹുവേ കുതിരയോട്ടവും ആനയോട്ടവും നടത്തിയിട്ട് ദീനിന്റെ ആദർശത്തിൽ ചാണകം പാറിയെറിയുന്ന കാഫാലികന്മാരെ അല്ലാഹുവേ നീ ഒരു പാഠം പഠിപ്പിക്കണേ അല്ലാ. ഇല്ലെങ്കിൽ അവർക്ക് നീ ഹിദായത്ത് കൊടുക്കണേ അല്ലാ. അത് രണ്ടും ചെയ്തില്ലെങ്കിൽ അവർ ഈ സമുദായത്തെ നശിപ്പിക്കുമല്ല. ഒരു ഭാഗത്തിരുന്ന് ഹിദായത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുവരുന്ന ഈ പാവപ്പെട്ട മക്കളെ അവർ പിശാചിന് ഊറ്റിക്കുടിക്കാൻ കൊടുക്കും നടച്ചവര്. ഒന്നെങ്കിൽ അവരെ നീ പാഠം പഠിപ്പിക്കണമല്ല, അവർക്ക് നീ ഹിദായത്ത് കൊടുക്കണമല്ല. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് എത്രയും പെട്ടെന്ന് ചെയ്യണേ അല്ലോ, എത്രയും പെട്ടെന്ന് ചെയ്യണേ അല്ലോ, എത്രയും പെട്ടെന്ന് ചെയ്യണേ അല്ലോ. നിന്റെ ഇൽമിന്റെ വേദിയിൽ ദിവസങ്ങളോളം പറയുന്ന ഈ നാവുകൊണ്ട് വേദനിക്കുന്ന കൽബോടുകൂടി ദ്വാരക്കുകയാണ് ആ വാക്കുകളെ നീ കബൂലാക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. സ്വലാത്ത് ചൊല്ലി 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 നബിയെ കണ്ട് മരിക്കുന്ന വഴി ഞങ്ങൾക്ക് തെളിച്ചതാ അല്ലാ. അനാഥ മക്കളെ സഹായിക്കുന്നവർക്ക് എല്ലാ മജ്ലിസിന്റെയും ദുആ നീ കൊടുക്കണേ അല്ലാ. ഈമാനില്ലാതെ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ. ഈ നാടിനെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ഒന്നൊന്നര മാസക്കാലമായി ഉറക്കമില്ലാതെ ഊണില്ലാതെ ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന റിയാനിന്റെ മക്കളെ നീ അനുഗ്രഹിക്കല്ലാ. പഠിക്കുന്നവരുണ്ട്, കച്ചവടക്കാരുണ്ട്, ജോലിക്കാരുണ്ട്, ഗൾഫുകാരുണ്ട്, രോഗികളുണ്ട്, കടം കണ്ട് വലയുന്നവരുണ്ടല്ലോ. എല്ലാ സങ്കടങ്ങളും നീ മാറ്റിക്കൊടുക്കല്ല. അവർക്ക് നേതൃത്വം കൊടുക്കുന്ന സംഘാടക സമിതിയിലെ പ്രിയപ്പെട്ട കാരണവന്മാരായ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെല്ലാം അവർക്ക് നീ ശാന്തത കൊടുക്കണയല്ല. സുഭിക്ഷമാര ഭക്ഷണം എനിക്ക് തരാൻ നീണ്ടി ഒരുക്കിയിരിക്കുന്ന ഭവനത്തിലെ ബറക്കത്ത് കൊടല്ല, ഭക്ഷണത്തിൽ ഐശ്വര്യം കൊടല്ല. റഹ്മാനാറ പടച്ചവനെ ഞാൻ കണ്ടന്തറയിൽ ശുദ്ധീകരിക്കുന്ന സഹോദരന്റെ ഭവനത്തിൽ പോയപ്പോ കണ്ണുനീരോടുകൂടി ദുആവസിയത്ത് ചെയ്ത ഒരുപാട് സഹോദരിമാര് സഹോദരങ്ങൾ ഈ മജ്ലിസിൽ വന്നിട്ടുണ്ട്. പടച്ചവനെ അവർക്ക് ഹജ്ജ് ചെയ്യാന് ഉംറ ചെയ്യാന് നീ ഭാഗ്യം കൊടുക്കണേ അല്ലാ. മദീന കാണിക്കാതെ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ. ഹജ്ജുൽ അസ്വദിന്റെ അടുത്ത് ഞങ്ങൾ
ഞങ്ങളുടെ മക്കളെ കൊണ്ട് ചെല്ലാറ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ ഞങ്ങൾക്ക് തന്ന സമ്പത്തിൽ ആരിസെന്ന പ്രിയ സഹോദരന്റെ ശാരീരികമായും രണ്ട് വിഷമങ്ങളുണ്ട്, മാറ്റിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ അദ്ദേഹത്തിന്റെയും ഞങ്ങളുടെയും ഈ സദസ്സിൽ വന്ന വിടുവൻ പേരുടെയും മക്കളെ മാരക രോഗങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കണേ അല്ലാ. അല്ലാഹുവേ കച്ചവടത്തിൽ വന്ന സാധുക്കളും പാപികളുമായ സഹോദരങ്ങൾ അവിടെ കച്ചവടത്തിൽ നീ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. ഈ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റസിയ എന്ന പൊന്നുമോൾക്ക് വന്ന ഒരു അവസ്ഥ ഞങ്ങൾക്ക് കുടുംബത്തിൽ വരുത്തല്ലേ അല്ലാ. ആ വിയോഗത്താൽ സങ്കടപ്പെടുന്ന കുടുംബാംഗങ്ങൾക്ക് ക്ഷമ കൊടുക്കണേ അല്ലാ. തന്റെ പെങ്ങളെ നോക്കാൻ കഷ്ടപ്പെട്ടു കൊണ്ടിരുന്ന ആങ്ങളമാരുടെ മനസ്സ് പൊട്ടിപ്പോകുന്ന അവസ്ഥയാണ് തമ്പുരാനെ. ആ മനസ്സിന് ശാന്തത കൊടുക്കണയല്ലാ. കേവലം ഒരു പുഞ്ചിരി കാണുന്നോ എല്ലാം മറന്നിറങ്ങി പോകുന്ന രംഗമല്ല ഈ സമുദായത്തിന്റെ പെമ്മക്കൾക്ക് കൊടുക്കല്ലേ അല്ല. ഖുർആൻ ഓതി കരയേണ്ടുന്ന കണ്ണിനെ സീരിയലിന്റെ മുമ്പിലെത്തി കരയിപ്പിക്കല്ലേ അല്ല. അല്ലാഹുവേ ഒരുപാട് മക്കള് പഠിക്കുന്നവർ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, അവിടെ പഠനത്തിൽ പുരോഗതി കൊടുക്കുക അല്ല. ഞായറാഴ്ച അല്ലാഹുവേ പഠിച്ചവരെ ഞാൻ ഈ സരസിലേക്ക് കഴിഞ്ഞ ഞായറാഴ്ച ഈ സരസിലേക്ക് ദുആ ചെയ്യണമെന്ന് ഈ നാട്ടിലുള്ള ഒരു പ്രിയ സഹോദരൻ വിളിച്ചു പറഞ്ഞു. ക്യാൻസർ രോഗമാണ്, രോഗം നീ മാറ്റിക്കൊടുക്കല്ല. അഞ്ചാം തീയതി ഉച്ചയ്ക്കൊരു വീട്ടിലേക്ക് ചെല്ലാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ആ ഭവനത്തിൽ വറക്കത്ത് കൊടുക്കല്ല. എത്രയെത്ര വസീയത്തുകളാണ് എല്ലാം നിന്റെ മുന്നിൽ സമർപ്പിക്കുക. അല്ലാഹുവേ ഖത്തറിൽ നിന്ന് ദുആ ചെയ്യാനൊരു സഹോദരൻ വിളിച്ചു പറഞ്ഞു. ആക്ഷന്തിപത്തി ഹോസ്പിറ്റലിൽ കഴിയുന്ന കൂട്ടുകാരനെ ദുആ ചെയ്യാൻ പറഞ്ഞു. ഇന്നലെ രാത്രിയിൽ എറണാകുളം ഹോസ്പിറ്റലിൽ ക്യാൻസർ രോഗം ബാധിച്ച് അല്ലാഹുവേ ഒരു പ്രിയപ്പെട്ട ഉമ്മയെ കാണാൻ പോയി. മുഹമ്മദ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സല്ലി അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും ഈ സാധുവായ സഹോദരന് വേണ്ടി ദുആ രക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പരിപാടികളെ വിജയിപ്പിച്ചു തരുമാറാകട്ടെ.